റളിയല്ലാഹു അൻഹും വറളു അൻഹു ചെന്നിട്ട് പരിചയാക്കി ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദ്രീങ്ങൾ സ്വഹാബത്തുകളെ തവസ്സുലാക്കട പോലത്തെ സുന്ദരമായ ഒരു മജ്ലിസിനോട് ഉദ്ഘാടന കാര്യക്രമം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഔലിയാക്കന്മാർ സ്വാലിഹീങ്ങൾ ഞങ്ങളെല്ലാവരെയും അനുസ്മരണാക്കിടുതോ ഞങ്ങളെ പേര് ചെന്നോട്ടിക്കിടുതല്ല പടച്ചറബുകാക്കടെ ഇബാദത്തിന് ഒരു ഭാഗമായിട്ട് കിടന്ന മൂലക്ക ഞങ്ങളെ പാപ്പത്തെ അല്ലാഹു തആല പൊറുക്കട ചെന്നിട്ട് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് പഠിപ്പാടി തന്നത്. നിങ്ങൾ നോക്കിയുള്ളൂ 6236 ആയത്തുണ്ട് പരിശുദ്ധ ഖുർആൻ, 114 സൂറത്ത്. പിന്നെ 6236 ആയത്തുള്ള പരിശുദ്ധ ഖുർആനുടെ യാർത്ത ഭാഗവും ഉള്ളത് അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങളുടെ ചരിത്രമായിട്ട്. എത്രമോ ജാഗ അല്ലാഹു തആല വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈൽ, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം, വദ്കുർ ഫിൽ കിതാബി ഇസ്ഹാഖ്. അല്ലാഹു തആല ഖുർആനിൽ ചൊല്ലത് അങ്ങനെ ചരിത്രം മാത്രം ചില വദ്കുർ നിങ്ങൾ അനുസ്മരണാക്കൂ, സ്മരണാക്കൂ, അങ്ങനെ നനപ്പാക്കൂ, നിങ്ങളെ ചരിത്രങ്ങളെ ചെന്നു കൊടുക്കൂ, അനുസ്മരണാക്കൂ, വദ്കുർ നിങ്ങൾ അനുസ്മരണാക്കൂ ചെന്നിട്ടായിട്ടിക്കട്, നിങ്ങൾ നനപ്പാക്കൂ ചെന്നിട്ടായിട്ടിക്കട്. അല്ലാഹു തആല ഖുർആനിൽ നിങ്ങൾക്ക് നിങ്ങളെ ചരിത്രത്തെ ചെന്ന് പഠിപ്പാട്ട്, കാലം ചരിത്ര പഠിപ്പാട്ടല്ല, ഞങ്ങൾ അനുസ്മരണാക്കും. അത് മാത്രമല്ല, നിങ്ങൾ നോക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ചൊല്ലത് യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിന്റെ അനുസരണാക്കൂ, അല്ലാഹുക്ക് നിങ്ങൾ തഖ്വ വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സ്വാദിഖീങ്ങളെ ഒട്ടിക്കാവൂ. നിങ്ങൾ സ്വാദിഖ് ആവറുണ്ടല്ല, വകുൻ സ്വാദിഖാണ്ടല്ല, വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സ്വാദിഖീങ്ങൾ ഒട്ടിക്ക് ചേർന്നു. ഞങ്ങൾ വജ്ജഹത്ത് ഉത്തര വജ്ജഹത്തിൽ ഞങ്ങൾ ആശിച്ചിട്ട് പണക്കൊള്ളു വഅന മിനൽ മുസ്ലിമീൻ, വഅന മുസ്ലിം ചെന്നിട്ട് ഞാൻ മുസ്ലിം തമ്പുരാനായിട്ടല്ല ചെല്ലുണ്ട്, ബദൽ വഅന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിം നിങ്ങൾ ഒട്ടിക്കുള്ളൂ. അതിനർത്ഥം സിംഗിളായിട്ട് ഒരു ധർമ്മമാ, സിംഗിളായിട്ട് ഒരു ഏകാന്തമായിട്ടുള്ള ഒരു ഇസ്ലാമിന്റെ സംസ്കൃതി ജീവനം നടത്തിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പദ്ധതി ഒന്നും ഇസ്ലാമിലില്ല. ബദലുക്ക് ഇസ്ലാം ചൊല്ലുന്നത് കൂട്ടാണ്, ഒരു ജമാഅത്ത്, ഒരു സംഘടിത ശക്തി. അത് നിങ്ങൾ നോക്കിയിട്ട് ഓർത്ത നിസ്കരിച്ച അല്ലാഹു കബൂലാക്കാട്ടൊന്നുമില്ല. നീ ഓർത്ത നിസ്കരിക്കും, പള്ളിയിൽ വന്നൊരു 5 വക്ത് നിസ്കരിക്കേണ്ട സന്ദർഭത്തിൽ ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ നിങ്ങൾ 27 വട്ടം നിസ്കരിച്ച കൂലിയായിട്ട് കിടന്നു തന്നെ. പള്ളിയിൽ നിസ്കരിച്ചാൽ അതൊക്കെയാണ് ഇറക്കില്ല. ജമാഅത്ത് നിസ്കരിക്കുമ്പോഴത്തേക്കും നിങ്ങൾ 27 വട്ട മഗ്രിബ് നിസ്കരിക്കുന്നതും സിംഗിളായിട്ട് നിസ്കരിക്കുന്നതും ജമാഅത്തായിട്ട് ഓർക്ക നിസ്കരിക്കുന്നതും. അപ്പൊ സംഘടിത ശക്തി അല്ലാഹു തആലയുടെ പരിശുദ്ധ ഖുർആൻ പുനർജാഗരിച്ചുള്ള യദുല്ലാഹി അലൽ ജമാഅ, സംഘടിത ശക്തിയെ മേലായിട്ട് പടച്ചിറപ്പടെ സഹായം ഉണ്ടാവുന്നത്, പരസ്പര കരുണയും സ്നേഹവും ഉണ്ടാവുന്നത് ചെന്നിട്ടായിട്ട് അല്ലാഹു തആല ഖുർആനിൽ നമുക്ക് പഠിപ്പാട്ടിട്ടുണ്ട്. അപ്പൊ ദീർഘനാൾ ചെല്ലില്ല നിങ്ങളുടെ ചെന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദ്രീങ്ങൾ, ബദ്ർ യുദ്ധത്തിൽ സാക്ഷിയായ, ബദ്ർ യുദ്ധത്തിൽ സേരിയ പോലത്തെ ഹാജരായ സ്വഹാബത്തുകളെ എല്ലാ പാപത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തുറാക്കിയത് ഇന്ന് ഖിയാമത്ത് നാളത്തോളം എല്ലാം മരിക്കലോടത്തോളം ആക്കടെ എല്ലാ പാപത്തെയും അല്ലാഹു തആല പുറത്തുറാക്കി. അങ്ങനെ ഇന്ന് മരിക്കലോടത്തോളം എന്ത് തപ്പാക്കി, എത്ര പേരെ തപ്പാക്കി തിരങ്ങണം അല്ലാഹു അതിനെ തപ്പുടെ ലിസ്റ്റിലേ എഴുതില്ല. അതോടൊപ്പം തപ്പാക്കിയിട്ട് ആക്കുവാറുണ്ടല്ല, ആക്കിയിട്ടില്ല. അന്ന് ബദരീങ്ങൾ അത് വേറെ ആക്കിയെങ്കും അല്ലാഹു അങ്ങനെ തപ്പായിട്ട് എഴുതുന്നില്ല. അത്രത്തോളം ശ്രേഷ്ഠത്വം അല്ലാഹുടെ സുഹദാക്കന്മാരായ ബദരീങ്ങൾക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെന്നാ ചെന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദ്രീങ്ങൾ ഞങ്ങളെ ഹയാത്തും മൗത്തും ഒരുപോലെ. ഹയാത്ത് കാലത്ത് ഞങ്ങളെ കറാമത്ത് കാട്ടിയിട്ടുള്ളത്, എങ്ങനെ സഹായിക്കേണ്ടിരുന്നത് ഞങ്ങളെ വഫാത്തിൽ പിന്നെ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ ചുമ്മ ആയത്തിൽ 1-2 ആയത്ത് വലാ തഖൂലു, അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ വലാ തഖൂൽ, നിങ്ങൾ ചൊല്ലുക തീരാൻ ലിമൻ യുഖ്തല ഫീ സബീലില്ലാഹി അംവാതൻ, ധർമ്മയുദ്ധത്തിൽ ഷഹീദായ ശുഹദാക്കന്മാർ സംബന്ധിച്ച് മരിച്ചിട്ടാണ് ചൊല്ലു തീരാൻ. ബദ്രീങ്ങളെല്ലാം മരിച്ചിട്ടാറില്ല, അന്തെന്ന് കേൾക്കില്ല, അത് കാണില്ല, മരിച്ചിട്ട് ശബ്ദം നീ ചൊല്ലുക തീരാൻ. പിന്നെ മരിച്ചില്ല, പിന്നെന്താക്കണം അല്ലാഹു ഓപ്പൺ ചെന്നുള്ള ഹയാത്തിലുള്ള അങ്ങ് മരിച്ചിട്ടുണ്ട്. ഷഹീദ് ജനം ചെറുകൾ വേണം, ഞങ്ങളെ കണ്ട് ഇല്ലാണ്ടായി പോയിട്ട് ഓർത്തു അങ്ങ് മരിച്ചിട്ടില്ല, ഹയാത്തിലുള്ള അല്ലാഹു ഖുർആനിൽ ചൊല്ലും. ചൊല്ലുക വലാ തഖൂൽ, നിങ്ങൾ ചൊല്ലുക തീരാൻ. ദുർഭാഗ്യത്തിന് ഇന്നൊരു ജാഗ്രത അല്ലാഹു തആല ചൊല്ലുക വലാ തഹ്സബന്ന അല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാതൻ, ധർമ്മയുദ്ധത്തിൽ ഷഹീദായ ശുഹദാക്കന്മാരെ സംബന്ധിച്ച് മരിച്ചിട്ട് ബേറിക്കുകയും
ചൊല്ലു വിസപ്പെട്ടു മരിച്ചിടാനും ചൊല്ലു വിസപ്പെട്ടു മരിച്ചിടാൻ മനസ്സിൽ ബേരിക്കോക്കി തീരാൻ മരിച്ചിട്ടില്ല അപ്പല്ല ഹയ്യാവും അവിടെ ചെല്ലണത് അവ ഹയാത്തുള്ളത് റബ്ബുടെ മട്ടത്തിൽ നമുക്ക് വേണായ ആഹാരധാന്യം പഠിച്ച തമ്പുരാൻ നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കണാട്ട് എന്നാ ഷഹീദായും രക്തസാക്ഷിയായിട്ട് ഞങ്ങളെ കന്നഡം എന്നുള്ള മറയായി പോയിട്ടുണ്ടെങ്കിലും റബ്ബുടെ മുട്ടത്തിൽ അങ്ങ് പ്രത്യേക സ്ഥാനത്തിലും മാനത്തിലുള്ളത് ഞങ്ങൾ ഏത് സന്ദർഭത്തിൽ വിളിച്ച പടച്ചറം അങ്ങ് പ്രത്യേക കൊടുക്കുന്ന അള്ളാഹ് കേൾക്കുന്നതും സഹായങ്ങളെ കൊടുത്ത ശക്തി അള്ളാഹു കൊടുക്കുക സ്വതന്ത്ര ശക്തി ആവുകയില്ല ഈ ഭൂമിയിൽ ನಕ್ಕೂ ಸಮೇತ ಕೈಲಿಂದ ಚೋರ ಬಾಯಿಗೆ ಬೇಕೊಂಡು ಕಂಡ ನಂಡಕ್ಕೆ ಶಕ್ತಿ ಸಾಧ್ಯ ಇಲ್ಲ ಓಪನ್ ಇಂದ ಕನ್ನಡ ಮುಚ್ಚಲು ಮೊದಲು ಮುಚ್ಚೆ ಕನ್ನಡ ಓಪನ್ ಹಾಕುವುದು ನನ್ನ ಸ್ವಂತ ಶಕ್ತಿ ಸಾಧ್ಯವಿಲ್ಲ ಪಡಚರಪ್ಪು ತನ್ನ ಶಕ್ತಿ ಅಲ್ಲಾಹ್ ಎಲ್ಲರೂ ಪೂರ್ಣತ ಶಕ್ತಿ ಕೊಡಲ್ಲ ಪಡಚರಪ್ಪು ಪರಿಶುದ್ಧ ಪೌರಾಣಿಕದ ವಿಶೇಷತೆಯಿಂದ ನಮಗೆ ವಿಶೇಷತೆ ಶಕ್ತಿ ಅಲ್ಲಾಹ್ ಸುಬ್ಹಾನಹು ವ ತಆಲ ಕೊಡ್ತಾನೆ ചെറിയൊരു ചരിത്രം മാത്രമേ നന്ദിപ്പാട്ടെ ജനനിമിഷത്തിൽ ബഹുമാനപ്പെട്ട ഹാദിബ് ഇബ്നു അബി ബൽതഅ റളിയല്ലാഹു അൻഹു ബദരീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബി ഇമാം ബുഖാരി റിപ്പോർട്ടാക്കിയ ഹദീസിലെല്ലാം കണ്ട ദീർഘ ചരിത്രയാണ് മക്കപ്പത്തുകളുടെ സന്ദർഭത്തിൽ മക്കത്തുക്ക് വേനായിട്ട് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തും മക്കത്തുക്ക് പോകുവാനായിട്ട് റെഡിയാവുന്ന സന്ദർഭത്തിൽ ഒരു രഹസ്യ മീറ്റിംഗ് നടത്തിയത് ഒരു പ്രധാനപ്പെട്ട എണ്ണപ്പെട്ട സ്വഹാബത്തുകളെ മാത്രം കൂട്ടിയിട്ട് ഒരു മീറ്റിംഗ് ആ കൂട്ടത്തിൽ എണ്ണപ്പെട്ട സ്വഹാബത്തുകളുടെ കൂട്ടത്തിൽ ഹാദിബ് ഇബ്നു അബി ബൽതഅ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മീറ്റിംഗിൽ രഹസ്യമായിട്ട് തീരുമാനമായിട്ട് എന്തിനു ചെന്ന് മക്കത്തുക്ക് പോകേണ്ട വിഷയ പരസ്യാവുക തീരാ ഞങ്ങൾ യുദ്ധത്തിക്കൊന്നും പോണ്ടതല്ല ഗലാട്ട ഗുൽമാൾക്കൊന്നും പോണ്ടതല്ല മക്കം പത്ത് ഹാക്കുക ഞങ്ങളെ മക്കത്തില് ഞങ്ങൾ ആക്കണ ഇസ്ലാമിന്റെ പ്രചാര പ്രവർത്തനത്തിക്ക് പോകേണ്ട ചെറു ദീർഘ വിഷയത് അങ്ങനെ ആ ഗുട്ട് മീറ്റിംഗ് ആയിട്ട് ആറിച്ചുള്ള തീരാ ചെന്നിട്ടും തീരുമാനമായിട്ട് പിറ്റാണ്ട് സ്വബി ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പണ്ട് ബന്നിരിച്ചവരുടെ യാ റസൂലല്ലാഹ് മക്കത്തെയും മദീനത്തെയും ഇടയിൽ ഒരു പെണ്ണ് പോയിട്ടുള്ള ഒരു ബാലക്കാർത്തി പെണ്ണ് കുതിരസവാരിയിൽ പോയിട്ടുള്ള അവളെ കയ്യിൽ ഒരു കണ്ട കടലാസ് ഉണ്ട് നബിയെ അത് എടുത്തു വെക്കൊരു വിളിപ്പാട്ട് പിടിക്കൊരു നബിയെ ചെന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചെന്ന പുറത്തേക്ക് അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ അലി റളിയല്ലാഹു അൻഹുയും വേറെ ഒരു സ്വഹാബിനെയും വിളിച്ചു തങ്ങ കുതിര സവാരിയിൽ നല്ല പ്രാവീണ്യത്തെ നേടിയ ആളുമാർ കുതിര സവാരിൽ നല്ല ഉഷാർ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അങ്ങനെ പിന്നെ ഒരു സ്വഹാബിനെയും വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ആരോഗ്യവന്തന്മാരായ രണ്ട് കുതിരയും കൊടുത്തിട്ടു കടത്തിട്ട് നിങ്ങൾ ഇന്നാലിന്ന ജാഗിക്ക് പോറു മക്കത്ത് കട്ലാസ് എത്ര കാണും മുന്നല കട്ലാസ് എന്ന് വലിച്ചെടുക്കൊരു ചെന്നിട്ടു സ്വഹാബത്തിന് ഏത് കട്ലാസ് എന്തുണ്ട് തെരിയല്ല ജണ്ടലും പോയാറ് അങ്ങനെ മക്കത്തെയും മദീനത്തെയും ഗഡിപ്രദേശത്തേക്ക് എത്തിയിട്ടുള്ള ഒരു പെണ്ണ് കുതിരസവാരി ഇങ്ങനെ ഏകാന്തമായിട്ട് യാത്ര പോയിട്ടുള്ളത് അലി റളിയല്ലാഹു തആല അൻഹു ആ സ്വഹാബിയും തടഞ്ഞു വെച്ചിട്ട് ചെന്നത് ആ കടലാസ് നിന്റെ കയ്യിൽ ഒരു കടലാസ് ഉണ്ടത് തറന്നൂടെ കിട്ടി എന്ത് കടലാസ് എവിടെ കടലാസ് എന്നിട്ട് അവൾ എന്ത് ഗുന്തില്ലാത്ത പോലെ ആക്കിയാൽ നാളെ കുടുംബത്തങ്ങളാണോ പോകേണ്ട മക്കത്തേക്ക് നിന്റെ കടലാസ് ലഭിച്ച് നക്കുന്ന ഗുന്തില്ല അപ്പൊ ചെന്ന് അലി റളിയല്ലാഹു തആല അൻഹു ചെല്ലിട്ട് മാ കദബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കളവ് ചിലടക്കർമ്മയില്ല നിന്റെ കയ്യിൽ കടലാസ് ഇന്നിട്ടേ തീരും മര്യാദ പോലെ കടലാസ് ഇല്ല ചെന്നാൽ അലി റളിയല്ലാഹു തആല നിന്റെ മേലുകൾ കൈയിട്ടുണ്ടാവും ബലവന്തായിട്ട് നിന്റെ കടലാസ് വലിച്ചെടുക്കണോ നമുക്ക് ചക്കാക്കണോ നിന്റെ ശരീരം അതുകൊണ്ട് താ ചെന്നിട്ട് അവൾ ചെന്ന് എൻ്റെ മേൽ തൊട്ടണ്ട ചെന്നിട്ട് മുടിയുടെ ജുട്ടുടെ ഉൾക്കത്തിൽ വീടി പോലെ ചുരുട്ടി വെച്ചിട്ട് ശരീരം കണ്ട കടലാസ് എടുത്തിട്ട് കൊടുത്ത ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിക്ക് കടലാസ് വന്ന് ഹാജരായിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓപ്പൺ ആക്കി നോക്കുന്ന സന്ദർഭത്തിൽ കീഴിൽ പേരുള്ളത് ഹാദിബ് ഇബ്നു അബി ബൽതഅ റളിയല്ലാഹു അൻഹുടേത് കഴിഞ്ഞ നാളില് എന്തൊരു രഹസ്യ മീറ്റിംഗിൽ ചേറിയ ആള് ഈ കടലാസിൽ എഴുതിയിട്ടുള്ള വിഷയം എന്തിനായിട്ട് കേട്ടെങ്കിൽ മക്കത്തേക്ക് ഇന്നാലിന്നെ പിന്നെ മക്കത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്രങ്ങൾ മക്കത്തേക്ക് ബണ്ടാറ് അതുകൊണ്ടുള്ള മക്കത്തേക്ക് ബണ്ട സന്ദർഭത്തിൽ നിങ്ങൾ പിന്നെ മക്കത്തേക്ക് ബണ്ട വിഷയമായിട്ട് കിട കടലാസിലുള്ളത് അന്തു എന്തു എൻ്റെ പരിസരത്തെ മുമ്പിനിങ്ങളെ ഹാദിബ് ഇബ്നു അബി ബൽതഅ റളിയല്ലാഹു തആല അൻഹുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചിട്ട് തനിക്കാക്കിയിട്ട് അപ്പൊ ഹാദിബ് ഇബ്നു അബി ബൽതഅ റളിയല്ലാഹു തആല തപ്പുപ്പിത്ത് നബിയെ കടലാസ് നാണ് എഴുതി വെക്കു ചെന്നിട്ടു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചൊല്ലി യാ റസൂലല്ലാഹ് ഹാദിബ് ഇബ്നു അബി ബൽതഅ തല നാണ് എടുക്കണ നബി ഇങ്ങനത്തെ ഒരു ആത്മവഞ്ചനാക്കട ഇങ്ങനെ ധർമ്മവിരോധ സ്വറാക്കട ആള് ഇങ്ങനത്തെ ഒരു ദേശദ്രോഹാക്കട പോലാത്ത ആൾക്കാർ ഈ ദുനിയാവിലും ബാക്കിയാവുക തീരാ അതുകൊണ്ട് ഹാദിബ് ഇബ്നു അബി ബൽതഅ തല നാണ് എടുക്കണ നബി ഉണ്ട് ചെന്നപ്പോ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നൊരു പളക്കമുണ്ട് ഇമാം ബുഖാരി സമയത്ത് റിപ്പോർട്ടാക്കിയ ഹദീസ് ഇന്നഹു മിൻ അഹ്ലി ബദർ അത് നീ തല എടുക്കണ പോലത്തെ നീ കൊത്തിയിട്ട് കൊള്ളിട പോലത്തെ ആളെന്തോ അല്ല അയാള് ബദരീങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളായിട്ടിക്കട് അയാൾക്ക് അല്ലാഹു തആല സ്വർഗ്ഗ വാഗ്ദാനാക്കിട്ടായിട് തൊടും പോലെയില്ല എന്ത് ചെന്ന് ഇന്ന് എന്ത് തപ്പാക്കി അല്ലാഹു പുറത്ത് തായിട് അല്ലാഹു പുറത്തിൽ പിന്നെ ഞങ്ങൾക്ക് അതൊക്കെ ശിക്ഷ കൊടുക്കും പോലെയില്ല അതുകൊണ്ടിട്ട് ഹാത്തിബിനെ തൊടും പോലെയില്ല അത് വിഷയാണ് കാരണം രാഷ്ട്രദ്രോഹ കേസ് അത് തല കൊണ്ടതേ കേസ് ഇവിടെ ഇന്ത്യ തയങ്ങും സമ ബാക്കി സൗദി അറേബ്യ തയങ്ങും സമ ഇത് ആത്മവഞ്ചനാക്കുക തീരത് അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെല്ലുന്ന പളക്കാതെ അത് സ്വർഗാവകാശികളിൽ പെട്ട ആള് അയാൾ ബദരീങ്ങളിൽ പെട്ട ആള് തൊട്ടുറു തീറ അങ്ങനെ ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഹാദിബ് ഇബ്നു അബി ബൽതഅ റളിയല്ലാഹു തആല അൻഹു ചൊല്ലുന്ന നബിയെ ഞാൻ അതിർക്കൊണ്ട് ഉദ്ദേശിച്ചത് ഞങ്ങളെ രഹസ്യ മീറ്റിംഗ് ചോർത്തുന്നുണ്ടല്ല അപ്പൊ നിങ്ങൾ കേൾക്കോറ് എന്തേ പബ്ലിക് ആയെങ്കിൽ എന്തൊക്കെ ചെന്ന് കേൾക്കോർക്ക പബ്ലിക് ആയെങ്കിൽ ഈ യുദ്ധചന്ദ്രന്റെ മക്കളെ കളി എന്തല്ല
അത് മുസ്ലിം ആവട്ടു മുസ്ലിമേತರ വ്യക്തിമാറാവട്ടു ഒരു യുദ്ധം ഗലാട്ടെ നടന്നിട്ടുണ്ടെങ്കിൽ എത്രയോ മക്ക യത്തീമാവിടറ്, എത്രയോ പെണ്ണിങ്ങ വിധവയാവിടറ്, എത്രയോ ആളുമാരെ കൈക്കാളിൽ അംഗവൈകല്യം ഉണ്ടാവും നഷ്ടപ്പെട്ടു പോണ്ട്. ചെറിയ ബിസയല്ലല്ലോ ഒരു യുദ്ധ ചെന്നെങ്കിൽ യുദ്ധ തപ്പാട്ടക്ക് ബാനായിട്ടായിട്ട് കിട്ടും. ഞങ്ങൾ ഒരു സമയം മക്കത്തേക്ക് പോകേണ്ട ബിസ അവിടെ ലീക്ക് ആയിട്ടുണ്ട് കണ്ടെങ്കിൽ അങ്ങ് യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുവാറ്. ഞങ്ങൾ പോയപ്പോഴത്തേക്ക് യുദ്ധം തുടങ്ങും. അങ്ങും കൊള്ളണോ അങ്ങും കൊള്ളിട ഇവരുടെ ജീവഹാനി ഉണ്ടാവരുത്. യുദ്ധ തപ്പാട്ടൊക്കെ ബാനായിട്ടുള്ളതായിട്ട് ഇവിടെ രഹസ്യ മീറ്റിംഗ് നടത്തിയത് യുദ്ധ ആക്കുക പോയാനായിട്ട് രഹസ്യ മീറ്റിംഗ് ആക്കിയതല്ല. അന്തും ഇന്തും ബഹുമാനയുടെ ഹാദിബ് നബികൾ റളിയല്ലാഹു തആല ചെല്ലുന്ന ചെന്ന നബിയെ നന്റെ കുറെ ആൾമാർ അവിടെ ഉള്ളത്, നന്റെ പിരിസത്തെ ആൾമാർ അവിടെ ഉള്ളത്, അങ്ങ് മക്കത്തെ വലിയ റൗഡിമാറായിട്ടുള്ളത്. അബൂജഹലും ഉത്ബത്ത് ശൈബത്ത് അങ്ങ് ആരും ഇല്ലാത്ത കാലം. ഇക്രിമത്ത് പിന്നെ ചരിത്രത്തിൽ കണ്ട് ഇക്രിമത്ത് റളിയല്ലാഹു തആല അൻഹു ആ കൂട്ടത്തിൽ പെട്ട ആൾ. ഈ കഡ്ലാസ് ഇക്രിമ റളിയല്ലാഹു അൻഹു എഴുതി ചെന്നിട്ട് ഇക്രിമ ചെന്നെങ്കിൽ ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധ ഇസ്ലാമിയുടെ കഠിന ശത്രുവായിട്ട് ഇക്കടെ അബൂജഹലുടെ മോണായിട്ട് ഇക്കടെ ഇക്രിമ. അബൂജഹലുടെ മോണുകും അതേപോലെ വേറെ രണ്ട് മക്കത്തെ പേര് കേട്ട റൗഡിമാർക്കായിട്ട് ഇക്കടെ കഡ്ലാസ് എഴുതരുത്. ഇങ്ങാറ് ആതിബ് നബി ബൽതാത്ത് റളിയല്ലാഹു മക്കത്തെ ചങ്ങായിമാർ മക്കത്തെ മദീനത്തേക്ക് ഹിജ്റ പണ്ട സന്ദർഭത്തിൽ യാത്ര പണ്ട സന്ദർഭത്തിൽ അങ്ങനെ വിട്ടുബന്ധക്ക അങ്ങ് മുശ്രിക്ക് ആതിബ് റളിയല്ലാഹു അൻഹു മുസ്ലിം ആയിട്ടുണ്ട്. അങ്ങനെ പരസ്പര ദൂരത്തിലുള്ള ഒരു പിരിസ കൽബിയുടെ ഉൽഗത്തിലുണ്ട്. ഇന്ന് മക്കത്ത് പോയി യുദ്ധം നടന്നിട്ടുണ്ട് കണ്ടെങ്കിൽ നാണ് ചിലപ്പോൾ അങ്ങനെ കൊല്ലണാവും അല്ലെങ്കിൽ അങ്ങനെ നന്റെ കൊല്ലണാവും. അതുകൊണ്ട് ചങ്ങായിമാരെ ജീവെടുക്കുന്നത് സമ അല്ല ചെന്നൊരു ഭരിച്ചിട്ടായിട്ടിക്കട് അങ്ങനെ നല്ല അവിടെങ്കിൽ ആവട്ടു ചെന്ന നബിയെ നാണിത് എൽതുകു കാരണ അങ്ങ് ഇസ്ലാം ആ മുസ്ലിം ആവുടെങ്ക് ആവട്ടു ചെണ്ട ഉദ്ദേശത്തിൽ എഴുതിയത് അല്ലാണ്ട് ഞങ്ങളുടെ രഹസ്യ മീറ്റിംഗ് പിന്നെ ലീക്കാക്കുവാനായിട്ട് എഴുതിയതല്ല നബിയെ ചെന്നിട്ട്. ഏതായാലും കടലാസ് അവിടേക്ക് എത്തിയിട്ടില്ല, വിസ ലീക്കായിട്ടും ഇല്ല. കാല കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പരിശുദ്ധ സ്വഹാബത്തും മക്കത്തേക്ക് പോയത്. മക്കഫത്തിന്റെ ദീർഘ ചരിത്രമുള്ളത് പോണ്ട സന്ദർഭത്തിൽ അബൂജഹലുടെ മോനെ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു ഇക്രിമ ചെല്ലുടെ ആളും ഒട്ടിക്കുന്ന രണ്ട് റൗഡിമാറും വലിയ വലിയ റായത്തിൽ നിന്ന് പ്രമുഖ ബാലക്കാര കൂട്ടത്തിൽ വിട്ട പ്രമുഖ ആളുമാർ ഇങ്ങ മൂന്നാളും ഇയാളും ആർക്ക് ഏത് മൂന്ന് ചങ്ങായിമാർക്ക് കഡ്ലാസ് എഴുതിരാ ആ മൂന്നാളുമാരും ഷഹാദത്തിക്കലും ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്രങ്ങളെയും സ്വീകരിച്ചത് സ്വാഗതാക്കിയത്. കടലാസ് എഴുതിയിട്ടില്ല പോണ്ട ബിസ ഒന്നും കൊന്നില്ല. ബഹുമാനപ്പെട്ട ഹാതിബ് ഇബ്നു നബി ബൽതാത്ര കൽബുലിന്ത് അങ്ങ് മുസ്ലിം ആവണു ചെന്നിട്ടു പടച്ചറബ് തങ്ങളെ കൽബ് കിട്ടുകൊടുത്ത ഹിദായത്തിരെ ഹാതിബ് ഇബ്നു നബി ബൽതാത്ര റളിയല്ലാഹു തആല അൻഹു ചെല്ല ബദരീങ്ങളെ കറാമത്തായിട്ട് കിട്ടത് നന്റെ പിരിസത്തെ മുസ്ലിമീങ്ങളെ ചെന്നിട്ടുള്ളത്. ആ ബദരീങ്ങളെ പേരായിട്ട് കിട്ടുന്നുണ്ട്. അൽഹംദുലില്ലാഹ് അല്ലാഹു അനുഗ്രഹിച്ചങ്ങ് വസപ്പള്ളിയിൽ മേലങ്കഴി ജുമാഅത്ത് പള്ളിയിൽ നിന്ന് മൊയ്തീൻ പള്ളിയിലുണ്ട് തുടങ്ങുക പോണ്ടത്. ബഹുമാനപ്പെട്ട സഹാബുൽ ബദരീങ്ങളെ പേര് പണ്ടേ പിന്നെ മൂലദ് കിതാബിലല്ല ഉള്ളത്. ബഹുമാനപ്പെട്ട അഹ്ലു ബൈത്തിലെ കണ്ണിയായ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് തങ്ങളെ ഇജാസത്ത് പ്രകാരം ഞങ്ങളെ ചുറ്റുഭാഗത്തിൽ കേരളത്തിലും ചുറ്റുഭാഗത്തിലും ഞങ്ങളെ റായത്തെ പരിസരത്താൽമറി ഏതെല്ലാം രാഷ്ട്രത്തിലുള്ള എല്ലാ ജാഗിലും നടന്നുകൊണ്ടുള്ളത് ധാരാളം കറാമത്ത് കണ്ടുകൊണ്ടുള്ളത്, ധാരാളം വിശേഷത്തെ കണ്ടുകൊണ്ടുള്ളത് ധാരാളം ഉള്ളത്. എത്രയും ആയിരക്കണക്കിലൊക്കെ ചരിത്ര ചെല്ലുകൊണ്ട് ഈ മജ്ലിസുന്നൂറുള്ളത് ക്യാൻസർ സുമറായതും അതേപോലെ കണ്ണിടെ ദൃഷ്ടി നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടിയതും കാത് കേൾക്കാണ്ടായത് കാത് കേട്ടതും ഇങ്ങനത്തെ ഏതെല്ലാം രൂപത്തിൽ ചെന്നിട്ട് പല ലാമത്തിൽ നിന്ന് കറാമത്തിലുണ്ട്. അപ്പം മൈക്കലിലെ ചെന്നിട്ട് ദീർഘചെല്ലുടെ പോലത്തെ വിസയല്ലത് ധാരാളം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനത്തിൽ നല്ല നിഷ്കളങ്ക മനസ്സോടുകൂടെ ബദരീങ്ങളെ കൽബ് കൊണ്ട് കൽബുടുൽഗത്തേക്ക് ദൈപ്പാട്ടിട്ട് ഞങ്ങളെ പിരിസപ്പാട്ട് കൽബ് ദൈപ്പാട്ട് ഞങ്ങളെ പിരിസപ്പാട് ശരിയതല്ല. അല്ലാഹു തആല ഖുർആനിൽ ചെന്നിട്ടുണ്ട് റളിയല്ലാഹു അൻഹും പരിശുദ്ധ സ്വഹാബത്തങ്ങളെ വിഷയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് സമ്പൂർണ്ണമായിട്ട് തൃപ്തിയുണ്ട്. വറളു അൻഹു അല്ലാഹുടെ മേലുള്ള ബദരീങ്ങൾക്കും അതേപോലെ സ്വഹാബത്തങ്ങൾക്കും സ്വാലിഹീങ്ങൾക്കും വലിയ പൂർണ്ണമായ മുട്ടത്തെ തൃപ്തിയുണ്ട്. ആ പിരിസപ്പാട് അത് ആ പിരിസപ്പാട് പടച്ചറബ് സ്വാലിഹീങ്ങളെ പിരിസപിക്കുന്നത് പോലെ സ്വാലിഹീങ്ങളെ റബ്ബുടെ പിരിസപിക്കുന്നത് പോലെ അള്ളാഹു പിരിസപ്പെട്ട ആളുമാരെ പിരിസപിക്കണം. നിങ്ങൾ നോക്കിയുള്ളോ അള്ളാഹു പിരിസപ്പെട്ട ജാഗി ആയിട്ടിക്കട് ഹറമൈനി ഷരീഫൈനി റബ്ബ് പിരിസപ്പെട്ട ജാഗി ആയിട്ടിക്കട് അറഫ മിന മുസ്ദലിഫ സഫ മർവ സംസം തന്റെ ഭാഗ അതേപോലെ ഹജറുൽ അസ്വദ് ഇതെല്ലാം പടച്ചറബ് ഇഷ്ടപ്പെട്ടത്. അതേപോലെ ബില്യാസറുണ്ട് ജാവു പെരുന്നാളിനുണ്ട് ജാവു അറഫാടുണ്ട് ജാവു ഇതുപോലത്തെ സുന്ദരമായ നല്ല നല്ല നാള് അള്ളാഹു ഇഷ്ടപ്പെട്ട നാളായിട്ടിക്കട് പടച്ചറബ് ഇഷ്ടപ്പെട്ട സമയ ഇഷ്ടപ്പെട്ട നാള് ഇഷ്ടപ്പെട്ട ജാഗ ഇഷ്ടപ്പെട്ട ബസ് ഇഷ്ടപ്പെട്ട ആളുമാർ ഇതെല്ലാം അള്ളാഹു ഇഷ്ടപ്പെട്ടത്. അതിന് ഇഷ്ടപ്പെട്ടത് ഞങ്ങളെല്ലാവരും കർത്തവ്യ. അള്ളാഹു ഇഷ്ടപ്പെട്ട ജാഗ അറഫ അവിടെ ഈ ലക്ഷക്കണക്കിൽ ചിലവാക്കിയിട്ട് പോണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ പിരിസപിച്ചിട്ട് പോണ്ടത് പടച്ചറബ് ഗിബാദത്തിൽ ഒരു ഭാഗ ഹജറുൽ അസ്വദ് ഒരു കല്ല് ആ കല്ലിടെ ഞങ്ങൾ ഇഷ്ടപ്പെടുക കാരണം എന്തേ പടച്ചറബ് ഇഷ്ടപ്പെട്ടത് അള്ളാഹു പ്രത്യേകമായിട്ട് കടത്തിയ കല്ലത്. അതുകൊണ്ട് ആ കല്ലിടെ പിരിസപിക്കട്ടെ പടച്ചറബ് ബാധത്തിற்கு വേണ്ടിട്ട് കല്ലുക്ക് ബാധത്തിற்கு വേണ്ടിട്ടല്ല റബ്ബുക്ക് ബാധത്തിற்கு വേണ്ടിട്ട് അതൊരു ഭാഗതെല്ലാം ഇതായിട്ടിക്കട് ബഹുമാനപ്പെട്ട ബദ്രീങ്ങൾ സ്വാലിഹീങ്ങൾ ഞങ്ങളെ പേര് അത് കഫാറത്തായിട്ടിക്കട് പരിശുദ്ധ ഇസ്ലാം ഞങ്ങൾക്ക് പഠിപ്പാട്ടിട്ടുണ്ട്. ഞങ്ങൾ ആക്കിയ പാപ വിമോചനത്തിക്ക് കാരണമായിട്ടിക്കട് ഞങ്ങൾ പിരിസപിക്കട ബദ്രീങ്ങളെ സഹായം എപ്പോഴും ഞങ്ങളെ മേലുണ്ടാവും. മുസ്തഫ അബ്ദുള്ള നിരപ്പാക്കിയതുപോലെ എല്ലാ സന്ദർഭത്തിലും എല്ലാ തിങ്കളിലോർക്കയുടെ മജ്ലിസ് നടക്കുന്ന സന്ദർഭത്തിൽ
നല്ല നിയത്തോടു കൂടെ നിഷ്കളങ്ക മനസ്സോടു കൂടെ ಪಡಚರಬ್ಬೆ ನನ್ನ ಆಖಿರ ನನ್ನ ವಿಜಯಿಕೊಂಡು ನನ್ನ ಆ ಬದ್ರಿಂಗಳೊಟ್ಟಿಗೆ ಸ್ವರ್ಗದಲ್ಲಿ ಸೇರೋಣ ಚೆಲ್ಲ ಏಕೈಕ മനസ്സ് ಅದರೊಟ್ಟಿಗೆ ദുനിയാവുള് ഹയാത്തിക്കട കാലത്തോളം ആർക്കും ദിന്നാവാണ്ട് ആരോഗ്യപൂർണ്ണമായിട്ട് നല്ലൊരു ജീവന തരണം തമ്പുരാൻ ചെല്ല നല്ല നിയത്തോടു കൂടെ ഈ മജ്‌ലിസിൽ ദയിക്കുമ്പോത്തുകു അതിലെ ഫലവും പ്രാധാന്യത്തെ നമുക്ക് കിട്ടിയിട്ടേ തീരൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബദരീങ്ങളെ മദദും സഹായവും നമുക്ക് ഞങ്ങളെ കുടുംബത്തും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. മാഷാ അല്ലാഹ് ഇതിന്റെ നേതൃത്വ തറവാനായിട്ട് ഉദ്ഘാടന അക്കടമെ ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങളെ ഇജാസത്ത് പ്രകാരം അത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതേ അഹ്ലു ബൈത്തിലെ കണ്ണിലുണ്ണിയായ ബുഖാരി കുടുംബത്തിലെ കണ്ണിയായ ബഹുമാനപ്പെട്ട ശൈഖുന സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങളായിട്ട് കിടണ്ട് പവിത്രമായി മജ്‌ലിസ് നൂർച്ചന്റെ കാര്യക്രമത്തിൽ ഉദ്ഘാടന കുറിക്കിടത് പടച്ചറബ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൈനുൽ ആബിദീൻ തങ്ങളും അതേപോലെ ബഹുമാനപ്പെട്ട ഞങ്ങൾ കെ ഉസ്മാൻ ഫൈസി ഉസ്താദിനെ പോലത്തെ ആലിമ്യങ്ങൾ ധാരാളം ആലിമ്യങ്ങളും അള്ളാഹുടെ റഹ്മത്തിലെ മലായികത്തങ്ങളെ ചിറകുകളെ കൊണ്ടോ അനുഗ്രഹീത മുത്തആലിമ്യങ്ങളെല്ലാം ഉള്ള സദസ്സ് അള്ളാഹു തആല തെച്ചിരിക്കുക ಪ್ರತಿಯೊಬ್ಬರ ಮಕ್ಕಳೆയും ವಯಸ್ಸರಂಗ ಎಲ್ಲರೆയും ಆ ಕಡೆ ಆ നല്ല കർമ്മത്തെ കാരണത്തിൽ പടച്ചറബ് നല്ല ജാഗലി ദയിച്ച കാരണത്തിൽ നല്ല ഉദ്ദേശത്തിൽ ദയിച്ച കാരണത്തിൽ അള്ളാഹു ഞങ്ങളെല്ലാവരെയും സദുദ്ദേശത്തെ അള്ളാഹു തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. പ്രത്യേകിച്ച് നടപ്പാക്കുള്ളത് ഞങ്ങളെ സമസ്തക്ക് ബാനായിട്ട് ക്ഷമ രൂപത്തിൽ കഷ്ടപ്പെന്നോട്ടിക്കടെ പോലത്തെ ഈ ഉള്ള പരിസര പ്രദേശത്ത് അഭിവൃദ്ധി വേണ്ടിട്ട് കഷ്ടപ്പെട്ട പോലത്തതുപോലെ ഈ മുസ്തഫ അബ്ദുള്ള ആസിഫ് അബ്ദുള്ളയുടെ പോലെ ഒട്ടിക്ക് കൈ ചേർപ്പാട്ടിട്ട് ബെമ്പള കൊടുത്തിട്ട് നല്ല രൂപത്തിൽ അഭിവൃദ്ധി സ്വരത്തേക്ക് മുന്നോട്ട് പോയ പോലത്തെ ഞങ്ങളെ പിന്നെ ഫാറൂഖുല്ലാലിന്റെ പെഞ്ഞി സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലുണ്ട്. പ്രത്യേക ദ്വാരൊക്കെ എപ്പോഴും നടപ്പാക്കിക്കൊണ്ടിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പെണ്ണിങ്ങും അല്ലാഹു ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. സകല രോഗത്തെയും ബഹുമാനപ്പെട്ട സഹാബുൽ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് മജ്‌ലിസിനുകളുടെ ബർക്കത്ത് കൊണ്ട് ഇവിടെ തെച്ചിരിക്കടെ സാലിഹ്യങ്ങളെ ബർക്കത്ത് കൊണ്ട് സാദാത്യങ്ങളെ ആലിമ്യങ്ങളെ ബർക്കത്ത് കൊണ്ട് മുതആലിമ്യങ്ങളുടെ ഇൽമുടെ ബർക്കത്ത് കൊണ്ട് പ്രത്യേക മനുഷ്യ തെച്ചി അവന്റെ സത്കർമ്മത്തെ ബർക്കത്ത് കൊണ്ടിട്ട് പടച്ചറബ് ആ പെണ്ണുങ്ങൾ എല്ലാ രോഗത്തെ അല്ലാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ആഫിയത്തും ദീർഘായുസ്സും കുടുംബത്തിൽ സന്തോഷം നെമ്മതിയും ഇസ്സത്തും അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇത്രമാത്രം ചെന്ന പളക്കത്തേക്ക് വിരാമ കുറിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلته التي يدركني يا رسول الله السلام عليك أيها النبي ورحمة الله وبركاته. ഈ മഹത്തായ പള്ളിയിൽ ഒരുമിച്ചുകൂടിയ മുഅ്മിനീങ്ങളെ അതിനെ ഇത്തിക്കാഫിന് നിയത്ത് ഇയാൾ ചെയ്തിട്ടുണ്ടാവും. ആർക്കും മറന്നുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പള്ളിയിലെ ഇത്തിക്കാഫിരിക്കുന്നത് കരുതിക്കുക. ഇത്തിക്കാഫിന് നിയത്ത് കരുതിക്കുക. അൽഹംദുലില്ലാ ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഫൈലി, അതുപോലെ തന്നെ കുക്കില കാര്യമി, ഇവിടുത്തെ ഖത്തീബിൻ്റെ സുഹൃത്ത് അഷ്റഫ് ഫൈലി, അതുപോലെ തന്നെ ആസിഫ് അബ്ദുള്ള, മറ്റിവിടെ എൻ്റെ ബഹുമാനപ്പെട്ട മുതഅല്ലിമീങ്ങൾ, മറ്റിവിടെ ഒരുമിച്ച് കൂടിയ സമസ്തയുടെയും മറ്റൊക്കെ നേതാക്കന്മാർ, അതിൻ്റെ പോഷക സംഘടനയുടെയൊക്കെ നേതാക്കന്മാരും നല്ലവരായ മുഅ്മിനീങ്ങൾ, അല്ലാഹു തആല നമ്മളെ ഈ മജ്‌ലിസിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരുപാട് ഉസ്താദുമാരും മുതഅല്ലിമീങ്ങളും അതുപോലെ തന്നെ പാവങ്ങളായ സാധാരണ ജനങ്ങളൊക്കെ ഉള്ള ഈ മജ്‌ലിസാണ്. അതും ഉള്ളാളം എന്ന് പറയുമ്പോൾ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന പ്രദേശമാണ് ഉള്ളാളം. ഇവിടെ അന്ത്യവിശ്രമം സയ്യിദ് അവറുകൾ അതിന് തങ്ങൾ വേറെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ പ്രദേശം, അതുപോലെ തന്നെ അസ്ഹാബുൽ ബദരീങ്ങളുടെ പേര് ഇവിടെ വെച്ച് നമ്മൾ ചെല്ലുകയാണ്. ഈ പള്ളി പ്രത്യേകിച്ചിട്ട് ഇവിടെ ആദ്യം സ്വാഗതം പറഞ്ഞത് ആദ്യത്തെ തിങ്കളാഴ്ച രാവ് മജ്‌ലിസുൻ നൂറും രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ് ദിക്റും. അൽഹംദുലില്ലാ നമ്മുടെ ഈ മഹല്ലത്ത് അല്ലാഹു തആല ധന്യമാക്കുമാറാവട്ടെ. എൻ്റെ ഭാഷ നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ കുക്കില കാര്യമേ ഇവിടെ സ്വാഗതം പറഞ്ഞത് ഈ മഹല്ലത്തിൻ്റെ പ്രസിഡന്റ് മുസ്തഫ അബ്ദുള്ള സാഹിബാണ്. അതുപോലെ തന്നെ പേര് പറയേണ്ട പലവരുമുണ്ട്. എല്ലാത്തിനും എനിക്ക് മറവി കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ ഒരിക്കലൊരാളെ പേര് പറഞ്ഞാൽ പിന്നെ മറന്നു. അപ്പോൾ എല്ലാവരും പേര് വിളിക്കേണ്ടവർ തന്നെയാണ്. സമയം താമസിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ അഭിസംബോധന ചെയ്യാത്തത്. അൽഹംദുലില്ലാ ഈ മഹല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ബദരീങ്ങളെ പേര് ഒരാഴ്ചയിൽ വിളിക്കുന്നു, മറ്റാഴ്ചയിൽ ദിക്ർ ഹൽക്ക നടത്തുന്നു. അത് മദനി തങ്ങൾ അള്ളാഹത്തിൽ എല്ലാം അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നിങ്ങളുടെ ഭാഷയിൽ തന്നെ വേണ്ട പോലെ നമ്മുടെ സമസ്തയുടെ ദക്ഷിണ കർണാടക ജമിഅത്തുൽ ഉലമയുടെ കാര്യദർശിയായ നമ്മുടെ ഉക്കില കാര്യമി വേണ്ട രൂപത്തിൽ അത് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഭാഷയിൽ തന്നെ ബദരീങ്ങളെ സ്ഥാനവും പറഞ്ഞു തന്നിട്ടുണ്ട്.
അസ്ഹാബുൽ ബദരീങ്ങൾക്ക് വലിയ സ്ഥാനമാണ് അല്ലാഹു തആല നൽകിയിട്ടുള്ളത്. ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ കുദറത്താവുന്ന ദാത്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം ശ്രേഷ്ഠമാക്കപ്പെട്ടത് ആരംഭ നബി ഷഫീഖുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു എന്ന് പറയുന്ന കുദറത്താവുന്ന ദാത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ ശ്രേഷ്ഠമാക്കപ്പെട്ടത് ആരംഭ റസൂലുള്ളയാണ്. ആ ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉള്ള ഒരു കൂട്ടമാണ് അസ്ഹാബുൽ ബദരീങ്ങൾ. നബിതങ്ങളിൽ ഒഴിവല്ല. ആ അസ്ഹാബുൽ ബദരീങ്ങളോട് എല്ലാവരും കടപ്പെട്ടവരാണ്. മുസ്ലിം എന്നല്ല, മറ്റുള്ള വിശ്വാസികൾ വരെ അസ്ഹാബുൽ ബദരീങ്ങൾക്ക് കടപ്പെട്ടവരാണ്. അന്നെങ്ങാനും ബഹുമാനപ്പെട്ട ബദരീങ്ങൾ വിജയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം അന്നെ അല്ലാഹു തആല അവസാനിപ്പിക്കുമായിരുന്നു. പിന്നെ ലോകം ഉണ്ടാവുമായിരുന്നില്ല. ഈ ലോകം ഇവിടെ ബാക്കിയായതും ഈ ജനത ഇവിടെ ഉണ്ടായതും ഈ ലോകത്തുള്ള സർവ്വ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായതും ആ അസ്ഹാബുൽ ബദരീങ്ങൾ എന്ന് പറയുന്ന സ്വഹാബത്ത് അന്ന് വിജയിച്ചത് കൊണ്ടാണ്. അപ്പൊ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ, ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധമാക്കപ്പെട്ടവരാണ് അസ്ഹാബുൽ ബദരീങ്ങൾ. എന്ന് 300 ചില്ലാൻ ആൾക്കാർ 1000 ആളോട് പോരാടി എന്നത് ശരി. ഇപ്പോ ഒരു 10 ആള് 10,000 ആളോട് പോരാടി എന്ന് വെച്ചോളൂ. 10 മുസ്ലിമീങ്ങൾ 10,000 വരുന്ന എല്ലാ 1000 ഉള്ള ശത്രുക്കളോട് 1,000 ഇല്ലാതെ പോരാടിയിട്ട് മരിച്ചാൽ തന്നെയും ആ ബദരീങ്ങളുടെ സ്ഥാനമോ അവരുടെ ദർജയോ ഇവർക്ക് കിട്ടൂല. ശ്രോതാക്കളെ പദവിയും വലിയ വലിയ സ്ഥാനമുണ്ട്, അത് മറ്റൊരു വിഷയമാണ്. അപ്പൊ അത്രമാത്രം സ്ഥാനം അല്ലാഹു തആല അസ്ഹാബുൽ ബദരീങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ ശുഹദാക്കൾ, ബദർ ശുഹദാക്കളുടെ താഴെയാണ് ബാക്കിയുള്ള എല്ലാ ശുഹദാക്കളും, മറ്റുള്ള എല്ലാ സ്വഹാബാക്കളും. കാരണം ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട മനുഷ്യരെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട റസൂലുള്ള കഴിഞ്ഞാൽ പിന്നെ സിദ്ദീഖ്, ഉമർ എന്നവരാണ്, ഉസ്മാൻ എന്നവരാണ്, അലി എന്നവരാണ്. അവരെല്ലാം ബദരീങ്ങളിൽ പെട്ടവരുമാണ്. അപ്പോൾ ആ ബദരീങ്ങളെയാണ് നമ്മളെപ്പോഴും സ്മരിക്കുന്നതും. ബദരീങ്ങളുടെ കാലത്തിന്റെ ശേഷം, ബദരീങ്ങളുടെ യുദ്ധം കഴിഞ്ഞ് ബദർ ശുഹദാക്കൾ ഷഹീദായതിനു ശേഷം പിറകിൽ വന്ന സർവ്വ മനുഷ്യരും ആ ബദരീങ്ങളെ സ്മരിക്കാതെ മുന്നോട്ട് പോയിട്ടില്ല. അവരെ സ്മരിക്കുന്നവരായിരുന്നു എല്ലാവരും. ഔലിയാക്കളായത്, അതുപോലെ തന്നെ നമ്മൾക്കറിയാലോ പല മഹാന്മാരും ഇബാദത്തെടുത്തും മറ്റൊക്കെ വലിയ മഹാന്മാരായി മാറിയത് ആ ബദരീങ്ങളെ സ്മരിച്ചിട്ടാണ്. ബദരീങ്ങളെ ഒഴിവാക്കിയിട്ട്, ബദരീങ്ങളെ സ്നേഹിക്കാതെ, ബദരീങ്ങളെ ബഹുമാനിക്കാതെ, ബദരീങ്ങളെ ആദരിക്കാതെ ഒരാൾക്കും ഒരു സ്ഥാനവും കിട്ടൂല. ബദരീങ്ങളെ സ്നേഹിക്കണം, ബദരീങ്ങളെ പേര് വിൽക്കണം. ബദരീങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞില്ലേ. ഇവിടെ കുക്കിലധാരമി സൂചിപ്പിച്ച ഏറ്റവും വലിയ സംഭവം നിങ്ങളെ ഭാഷയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വലിയ രാജ്യദ്രോഹ കുറ്റമാണ് ഒരു നാടിൻ്റെ രഹസ്യം ചോർത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ. നാടിൻ്റെ രഹസ്യം ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തെവിടെയും അങ്ങനെ തന്നെയാണ്. രാജ്യത്തിൻ്റെ രഹസ്യം ചോർത്തി കൊടുക്കാൻ പാടില്ല. അത് തല വെട്ടുന്ന കുറ്റാണ്. ഇസ്ലാമിക ഭരണകൂടത്തിലും അങ്ങനെ തന്നെയാണ്, അല്ലാത്ത ഭരണകൂടത്തിലും അങ്ങനെ തന്നെയാണ്. രാജ്യത്തിൻ്റെ രഹസ്യം ചോർത്തി കൊടുക്കാൻ പാടില്ല. ആ ഒരു രഹസ്യമാണ് യഥാർത്ഥത്തിൽ ആര്, ഹാത്തിബ് ബിൻ അബീ ബൽതഹ എന്ന് പറയുന്ന സ്വഹാബി ബദർ മക്കയിലുള്ള ഖുറൈശികൾക്ക് ചോർത്തി കൊടുത്തത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ തകർക്കണമെന്നോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെ നശിപ്പിക്കണമെന്നോ ഓർക്ക് അഭിപ്രായമില്ല ഹാത്തിബ് എന്നവർക്ക്. പിന്നെ എന്തേ ഉള്ളൂ, അവിടെ ആ മക്കത്തിനെ പിടിച്ചടക്കാൻ വേണ്ടി നബിയും സഹാബാക്കളും പോകുമ്പോൾ എങ്ങനെയാണ് കച്ചറയാവുമല്ലോ. ഹാത്തിബ് എന്നവർക്ക് അവിടെ ആരില്ല, കുടുംബക്കാരോ മറ്റൊന്നുമില്ല. ഈ ഖുറൈശികൾ വല്ലാതെ കുടുംബബന്ധം നോക്കും. മറ്റ് സഹാബത്തിനൊക്കെ മക്കയിൽ കുടുംബക്കാരുണ്ട്, ഖുറൈശികൾ കുടുംബക്കാരാണ്. ഹാത്തിബ് എന്നവർക്ക് എന്തില്ല, അവിടെ ഖുറൈശ് ബന്ധുക്കളാരുമില്ല. പിന്നെ മുതലുകളുണ്ട് കുറച്ച്. അപ്പം അത് മൂപ്പരുടെ മുതലും മറ്റൊക്കെ കാക്കാൻ ഈ ഒരു രഹസ്യം ചോർത്തി കൊടുത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ നമുക്ക് രഹസ്യം ചോർത്തി തന്ന ആളല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് ആ മുതൽ സംരക്ഷിക്കപ്പെടും. അതിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തത്. അല്ലാതെ ഇസ്ലാം നശിക്കണമെന്നോ അല്ലെങ്കിൽ വിജയിക്കണ്ടെന്നൊന്നും മൂപ്പരിക്കില്ല. മൂപ്പര തന്നെ റസൂലുള്ളാഹി പറഞ്ഞതും നബിയെ ദീൻ വളരണ്ട എന്നോ ദീൻ പരാജയപ്പെടുന്ന എനിക്ക് അഭിപ്രായമില്ല. തങ്ങൾക്ക് അല്ലാഹു തആല അങ്ങനെ തങ്ങൾ ഉദ്ദേശിച്ചിട്ട് പോയാൽ ആ മക്കം വിജയിക്കുക തന്നെ ചെയ്യും. അള്ളാഹിൻ്റെ കഥ നടക്കുക തന്നെ ചെയ്യും. പിന്നെ അതിൽ എനിക്കുള്ളൊരു ലാഭം ഞാനിങ്ങനെ ചോർത്തി കൊടുത്തുന്നോ നിഷ്കളങ്കായ മനസ്സായതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഒരു എൻ്റെ മുതലും മറ്റൊക്കെ സംരക്ഷിക്കപ്പെടാൻ അതൊരു കാരണമായി പോകും. അതിനുവേണ്ടി ഞാൻ ചെയ്തതാണെന്ന് പറഞ്ഞതാണ്. അപ്പോഴാണ് ഉമർ എന്നവർ കുറച്ച് ഗൗരവത്തിൽ ഈ മുനാഫിക്കിൻ്റെ പെരടി ഞാൻ വെട്ടാന്ന് പറഞ്ഞത്. കാരണം തൊണ്ടി സഹിതം സാധനം പിടിച്ചപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ഉദുറ് പറയുന്നു, അതുകൊണ്ട് ഈ മുനാഫിക്കിൻ്റെ പെരടി ഞാൻ വെട്ടാമെന്ന് ഉമർ എന്നവർ പറഞ്ഞപ്പോൾ ആരംഭ നബിതങ്ങൾക്ക് ദേഷ്യം പിടിച്ചത് ഹാത്തിബ് എന്നവരോടല്ല, ഉമർ എന്നവരോടാണ്. നിങ്ങൾ ആരെയാണ് മുനാഫിക്ക് എന്ന് വിളിച്ചത്? ആരാണ് ഹാത്തിബ് എന്നവർ നിങ്ങൾക്കറിയോ?
അഹ്ലു ബദറിൽപ്പെട്ടവരല്ലേ? ആരാണ് അഹ്ലു ബദർ? എന്താണ് അവരുടെ സ്ഥാനം നിങ്ങൾക്കറിയുമോ എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹിൻ്റെ റസൂൽ ബദരീങ്ങളുടെ സ്ഥാനവും മറ്റും വിവരിച്ചു കൊടുത്തത്. അപ്പോൾ അത്ര വലിയ മഹാന്മാരാണ് സ്വഹാബുൽ ബദരീങ്ങൾ. അവരെ സംബന്ധിച്ച് മരിച്ചവരാണെന്ന് വിചാരിക്കേണ്ടെന്നല്ലേ ഖുർആൻ പറയുന്നത്? വലാ തഹസബന്ന അല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അവർ നിങ്ങൾ മരിച്ചവരാണെന്ന് വിചാരിക്കണം. അള്ളാഹുവിൻ്റെ മാർഗത്ത് യുദ്ധം ചെയ്ത ശുഹദാക്കന്മാർ ബദരീങ്ങളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും, ബദരീങ്ങളെ പറ്റി പിന്നെ പറയേണ്ടതേ ഇല്ല. അവർ മരിച്ചവരാണ് നിങ്ങൾ വിചാരിച്ചു പോകണ്ട. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്. പരിശുദ്ധ ഖുർആന്റെ നസ്സാണ്. അതിൻ്റെ പരിശുദ്ധ ഖുർആന്റെ ഉള്ളിൻ്റെ ഉള്ളൊന്നും അറിയണമെന്നില്ല, സാധാരണ ലഫ്ളാത്തം വച്ചാൽ അറിയുന്ന നസ്സായ രൂപത്തിൽ മനസ്സിലാവുന്ന കാര്യമാണ്. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരും അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഭക്ഷണം കഴിച്ച് ജീവിച്ചിരിക്കുന്നവരാണെന്ന് അള്ളാഹു തആല എടുത്തു പറയുകയാണ്. ആരംഭ നബിതങ്ങൾ പറഞ്ഞത് അവർ പച്ചക്കിളികളെ പോലെ സ്വർഗത്തിൽ അവരിങ്ങനെ ഉല്ലസിക്കുമെന്നും അവരെന്താണോ ചോദിക്കുന്നതെങ്കിൽ, അവരെന്താണോ ആവശ്യപ്പെടുന്നതെങ്കിൽ അത് അള്ളാഹു തആല അങ്ങനെ തന്നെ നിർവഹിച്ചു കൊടുക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്ന് ഷഫീഖുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതാണ് അസ്ഹാബുൽ ബദരീങ്ങൾ. അപ്പം നമ്മളിപ്പം ബദരി എല്ലാവരും പറയും അള്ളാഹിനോട് ചോദിക്കുന്നത് ബദരീങ്ങളോട് ചോദിക്കാവോ, ബദരീങ്ങൾ ചോദിക്കുന്നത് അള്ളാഹിനോട് ചോദിക്കോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വാസാക്കുന്ന മനുഷ്യന്മാരുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളാരും അള്ളാഹു എന്ന് പറയുന്ന ഏകനായ അള്ളാഹു അതുപോലത്തെ ഒരാളാണ് ബദരീങ്ങളെന്നോ അതുപോലത്തെ ഒരാളാണ് മദനിത്തങ്ങളെന്നോ അല്ലെങ്കിൽ അതുപോലത്തെ ഒരാളാണ് ഗൗസുല്ലാഹെന്നോ നമുക്ക് അഭിപ്രായം ഇല്ല. എല്ലാം ചെയ്യുന്നത് അള്ളാഹുവാണ്, എല്ലാം നിർവഹിച്ചു തരുന്നത് അള്ളാഹുവാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു തആല ഇവരെ മാനിച്ച് ഇവർ നമ്മൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുമ്പോൾ അള്ളാഹു തആല അവരെ മാനിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കാര്യം ചെയ്യേണ്ട അള്ളാഹുവാണ്. ഈ പറയുന്നവരൊക്കെ നമ്മളിപ്പം ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, വിശക്കുമ്പം ചോറ് കഴിക്കുന്നുണ്ട്. ഈ ചോറ് കഴിച്ചത് കൊണ്ടാണ് എൻ്റെ വിശപ്പ് മാറിയെന്നൊരു മുസ്ലിം പറഞ്ഞവൻ ഇസ്ലാമെന്ന് പുറത്താവും. കാരണം അവനിക്ക് വിശപ്പ് മാറ്റുന്നത് അള്ളാഹുവാണ്. ഭക്ഷണം കഴിക്കുന്നത് ഒരു കാരണമാണ്. എൻ്റെ ദാഹം മാറ്റിയത് ഞാൻ കുടിച്ച ജ്യൂസാണെന്നൊരു മുസ്ലിമിന് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തുപോയില്ലേ? പിന്നെ ആരാ ദാഹം മാറ്റിയത്? അള്ളാഹു ദാഹം മാറ്റി, കാരണത്തിന് വെള്ളം കുടിച്ചു. അതിന് കാരണം അള്ളാഹു തആല മുസബ്ബിബുൽ അസ്ബാബാണല്ലോ. ഏത് കാരണത്തിനും ഒരു കാരണക്കാരൻ ഒരു കാരണം ഉണ്ടാവും. അത് വെള്ളം കുടിക്കുന്ന കാരണം കൊണ്ട് അള്ളാഹു ദാഹം മാറ്റി, ഭക്ഷണം കഴിച്ച കാരണം കൊണ്ട് അള്ളാഹു തആല വിശപ്പ് മാറ്റി. എല്ലാത്തിനും കർത്താവ് അള്ളാഹു തന്നെയാണ്. അല്ലാതെ കുറച്ച് അള്ളാഹ് ചെയ്യുന്നു, കുറച്ച് വൈദിശ്യം ചെയ്യുന്നു, കുറച്ച് ബദരീങ്ങൾ ചെയ്യുന്നു വെച്ചാൽ അപ്പം തന്നെ കാഫറായില്ലേ, അപ്പം തന്നെ മുശ്രിക്കായില്ലേ? ആ വിചാരം വന്നാൽ മതി, അപ്പം തന്നെ മുശ്രിക്കാവും. അത് നമ്മുടെ സുന്നികളായ നമ്മുടെ വിശ്വാസം അങ്ങനെയല്ല. അവരെ മാനിച്ച് അവരെ വലിയ അള്ളാഹുവിൻ്റെ സ്ഥാനമുള്ളവരായതുകൊണ്ട് അവരെ മാനിച്ച് റഹ്മാനെ ഞങ്ങൾ കാര്യങ്ങൾ സാധിപ്പിച്ചു തരണേ എന്നാണ് ഈ പറയുന്നത്. ഇനി ഏതെങ്കിലും ഔലിയാനോട് തന്നെ നിങ്ങൾ കാര്യം സാധിപ്പിച്ചു തരണേ എന്ന് പറഞ്ഞതിൻ്റെ മാനം എന്തെന്നാ? നിങ്ങളുടെ അള്ളാഹിൻ്റെ അടുത്ത് പറ്റും. നമ്മൾക്കെല്ലാവർക്കും വിശ്വാസം അള്ളാഹിനെ സാധിപ്പിച്ചു തരുമെന്നാണ്. ഇപ്പം ജീവിച്ചിരിക്കുന്നവർ സാധിപ്പിച്ചു തരുന്നുണ്ടെങ്കിലും മരിച്ചവർ അള്ളാഹിനോട് ശുപാർശ ചെയ്ത് കാര്യം സാധിപ്പിച്ചു തരുന്നുണ്ടെങ്കിലും ജീവിച്ചിരിക്കുന്നവർ അള്ളാഹിനോട് ശുപാർശ ചെയ്ത് കാര്യം ചെയ്തു തരുന്നുണ്ടെങ്കിലും ഇതിനെല്ലാം കർത്താവ് അള്ളാഹുവാണ്. അള്ളാഹുവാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു തരുന്നത്. പിന്നെ അവർ മുഖാന്തരം അവർ ശുപാർശ ചെയ്ത് അവർ അള്ളാഹിനോട് ശുപാർശ ചെയ്യുമ്പം അവരെന്താ അള്ളാഹു തആല അവരെ മാനിച്ചിട്ട് അവർ ഇബാദത്ത് ചെയ്യുന്നവരായതുകൊണ്ട് അവർ അള്ളാഹിൻ്റെ സ്ഥാനമുള്ളവരായതുകൊണ്ട് അവർ വലിയ വലിയ മഹാന്മാരായതുകൊണ്ട് അവർ മുഖാന്തരം നമ്മൾക്ക് അള്ളാഹു തആല കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്നു. ഇപ്പം എന്തിനാണ് റൂഹിനെ പിടിക്കാൻ അസ്റായിൽ അലൈഹിസ്സലാം അള്ളാഹ് റൂഹിനെ പിടിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ? അള്ളാഹു തആല ദുനിയാവിനെയും അതിലുള്ള സൃഷ്ടിപ്പുകളും മറ്റൊക്കെ ആ രൂപത്തിലാണ് സംവിധാനം ചെയ്തത്. അല്ലെങ്കിൽ ഇപ്പോൾ ഖബറിലെ ചോദ്യം ഒരാളെ നിഷേധിക്കോ? ഖബറിൽ മുസ്ലിം അള്ളാഹിൻ്റെ റസൂലിൻ്റെ സമുദായത്തിൻ്റെ പ്രത്യേകതയാണ് ഖബറിലെ ചോദ്യം. ഖബറിൽ മറ്റുള്ള മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കോ അവരുടെ സമുദായത്തിനോ ഖബറിൽ ചോദ്യമില്ല. റസൂലുള്ളാഹിൻ്റെ സമുദായത്തിന് മാത്രമാണ് ഖബറിലെ ചോദ്യം. ഈ ഖബറിലെ ചോദ്യം എന്തിനു വെച്ചത്? അള്ളാഹ്ക്ക് അറിയില്ലേ യോനെന്ത് നല്ല അമൽ ചെയ്തിട്ടുണ്ടോ, ബടക്കമൽ ചെയ്തിട്ടുണ്ടോ? 4-ാം മാസത്തിൽ ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ ഉണ്ടാകുമ്പം തന്നെ ഓൻ്റെ എല്ലാം അള്ളാഹ് രേഖപ്പെടുത്തിയാക്കി വെച്ചില്ലേ? ഓൻ സ്വർഗത്തിലാണോ നരകത്തിൽ എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഖബറിൽ ചോദ്യം? ഖബറിൽ ചോദ്യമില്ല നിഷേധിക്കാൻ പറ്റുമോ? ഖബറിൽ അദാബില്ല നിഷേധിക്കാൻ പറ്റുമോ? 4 കാര്യത്തിനെ തൊട്ട് കാവലിനെ ചോദിക്കാത്ത നിസ്കാരം തന്നെ കറാഹത്തല്ലേ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വ മിൻ അദാബിൻ നാർ വ മിൻ ഫിത്നത്തിൽ മഹിയ വ മമാതി വ മിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ 4 കാര്യത്തിനെ തൊട്ട് കാവലിനെ ചോദിച്ചിട്ടില്ലെങ്കിൽ ചോദിക്കാത്ത നിസ്കാരം കറാഹത്താണ്. അത്തയ്യാത്തുള്ള ദുആ അത് തറാവി നിസ്കാരമായാലും ഫർദ് നിസ്കാരത്തിന് മുമ്പ് ശേഷമുള്ള സുന്നത്ത് നിസ്കാരമായാലും ഏത് നിസ്കാരമായാലും ആ നിസ്കാരത്തിലെല്ലാം തന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ മുതൽ മസീഹ് ദജ്ജാൽ വരെ ചൊല്ലണം. അത് ചൊല്ലിയിട്ടില്ലെങ്കിൽ നിസ്കാരത്തിൽ കറാഹത്ത് വരും. അതിലൊരു കാവലിനെ ചോദിക്കുന്നത് ഖബറിലെ അദാബാണ്. ഈ അദാബിനെ തൊട്ട് കാവലിനെ ചോദിക്കണം എന്നാ? ഖബറിലെ ചോദ്യം അള്ളാഹു തആലാക്ക് അറിയില്ലേ ഇവൻ നന്മ ചെയ്തിട്ടുണ്ടോ തിന്മ ചെയ്തിട്ടുണ്ടോ ഇവൻ്റെ അവസ്ഥ എന്താണെന്ന് അള്ളാഹ്ക്ക് അറിയില്ല. പിന്നെ എന്തിനാ അള്ളാഹു തആല ഖബറിൽ ചോദ്യം വെച്ചത്? ആ രൂപത്തിലാണ് അള്ളാഹു തആല ദുനിയാവിനെ സംവിധാനം ചെയ്തിട്ടുള്ളത്.
അപ്പൊ അള്ളാഹു താല എന്ന് പറയുന്ന കുദറത്താവുന്ന നമ്മുടെ ഏകനായ ഇലാഹ് അള്ളാഹു സുബ്ഹാനഹു താല നമ്മൾ ദോഷികളും തമ്മാടികളും പാപികളൊക്കെ ആവുമ്പോൾ ആ മഹാന്മാർ അള്ളാഹു താല ബഹുമാനിച്ച ആദരിച്ച മഹാന്മാർ അവരെ മുൻനിർത്തി അവരെ തപസ്സുരാക്കി അള്ളാഹിനോട് പറയും അള്ളാഹു താല കാര്യം സാധിപ്പിച്ചത്. ബനി ഇസ്രായേൽ കാണുന്നില്ലേ, 3 ആൾ വന്നിട്ട് ഒരു ഗുഹന്റെ ഉള്ളിൽ കൂടിയിട്ട് വല്യമ്മ കല്ല് വന്നിട്ട് അടഞ്ഞപ്പോൾ വാസ്തവത്തിൽ ഓരോരുത്തരുടെയും ഇബാദത്ത് മുൻനിർത്തിയിട്ട് അള്ളാഹിനോട് പറഞ്ഞപ്പം ആ കല്ല് അല്പം നീങ്ങുകയും അവർക്ക് വരാൻ സാധിച്ചതൊക്കെ ചരിത്ര കിതാബുകളിൽ കാണാം. അതിൽ വലിയ ചരിത്രങ്ങളല്ലേ. എന്നതുപോലെ നമ്മളും തന്നെ ഹദിയ കൊടുത്തു. ഇപ്പോൾ അസ്സദഖത്തു റദ്ദുൽ ബലായ, ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഏത് കണ്ണുപൊട്ടനും അറിയും അസ്സദഖത്തു റദ്ദുൽ ബലായ. ഉള്ള ആൾക്കാർക്ക് നല്ലോണം അറിയും, കാരണം വൈകുന്ന അപ്പവും പള്ളിയപ്പവും കേൾക്കുന്ന ശബ്ദമായിരിക്കും അത്. അസ്സദഖത്തു റദ്ദുൽ ബലായ എന്ന് കൈ നീട്ടുന്ന മനുഷ്യന്മാർ, അത് ഹദീസല്ലേ. എന്താ പറഞ്ഞതിൻ്റെ മാന? സദക്ക ബലായിനെ തട്ടിക്കളയും. അള്ളാഹു താല തീരുമാനിച്ച ഒരു കലാണെങ്കിൽ പിന്നെന്തിനാ അതങ്ങനെ ദ്വാരക്കുന്നു, പിന്നെന്തിനാ അങ്ങനെ സദക്ക കൊടുക്കുന്നു? അപ്പൊ അള്ളാഹിന്റെ വിധി ഒരുപോലെ അല്ല. ഒരാൾക്ക് അള്ളാഹു താല ഒരു ആക്സിഡന്റ് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അള്ളാഹിന്റെ ആ വിധി മറ്റൊന്നുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടാവും. ഇവൻ പോകുന്ന സമയത്ത് എന്തെങ്കിലും സദക്ക കൊടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ അവനിക്ക് ആ കല ഇല്ല, ആക്സിഡന്റ് ഇല്ല, അല്ലെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാവും. ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ, അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത് നിങ്ങൾ അള്ളാഹു താല കൽപ്പിച്ചതെല്ലാം അള്ളാഹു താല കൽപ്പിച്ചതാണ് റസൂലുള്ളാഹി കൽപ്പിക്കുന്നത്. ആ കൽപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. ഏതിലാണ് രക്ഷപ്പെടുക, എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് വയ്യ. അപ്പൊ അള്ളാഹു താല ചിലപ്പോൾ ഇങ്ങനെയാണ് വെച്ചിട്ടുണ്ടാകുക, അവൻ സദക്ക കൊടുത്താൽ അവനിക്ക് ആക്സിഡന്റ് ഇല്ല, സദക്ക കൊടുക്കാതെയാണ് അവൻ പോകുന്നെങ്കിൽ അവൻ ആക്സിഡന്റ് ആവും. അങ്ങനെ ഒരു വിധി അള്ളാഹ്ക്കുണ്ട്. അതിപ്പോ സദക്ക കൊടുത്താൽ ആ വിധിയിൽ നിന്ന് രക്ഷപ്പെടും. ചിലപ്പോൾ അള്ളാഹു താലാന്റെ വിധി ഗഡ്ഡായിരിക്കും. സദക്കാലൻ എന്ത് ചെയ്താൽ കാര്യമില്ല, അവനിക്ക് അള്ളാഹു താല വെച്ച വിധി തന്നെയാണ്, ആക്സിഡന്റ് തന്നെയാണ് വിധിച്ചതെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും. അല്ലാതെ കുടുംബം നോക്കുന്നവനാണ്, അവൻ സദക്ക കൊടുക്കുന്ന ആളാണ്, അവന്റെ ശരീരം തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരാണ്, എന്നിട്ട് പോലും സംഭവിച്ചു പോയല്ലോ നമ്മൾ പറയാറുണ്ടല്ലോ. അത് ചിലപ്പോൾ അള്ളാഹിന്റെ വിധി ഗഡ്ഡായ വിധിയായിരിക്കും, ആഖിറത്തിൽ അവനിക്ക് സവാബ് കൂടാനായിരിക്കും. അല്ലെങ്കിൽ അള്ളാഹിന്റെ വിധി താല്ലുക്ക് ബന്ധിച്ചിട്ടുള്ള വിധിയായിരിക്കും, അപ്പോൾ അത് അവനിക്ക് രക്ഷപ്പെടാനായിരിക്കും. അപ്പൊ അള്ളാഹിന്റെ വിധി അങ്ങനെയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദീനിനെ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത് വേഗം ഖുർആനും ഹദീസും നോക്കിയിട്ടല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് പൂർവികന്മാരായ മഹാന്മാർ, അയിമ്മത്ത്, ഇമാമിങ്ങൾ, കഴിഞ്ഞുപോയ തസഫുഫിന്റെ പണ്ഡിതന്മാർ, നമ്മളെ സൂഫി വര്യന്മാരായ മഹാന്മാരായ ഇമാമിങ്ങൾ അവർ കാണിച്ചെന്ന പാരമ്പര്യം, ആ പാരമ്പര്യത്തിന്റെ പാത അത് മനസ്സിലാക്കി അവരെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി അതുപോലെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾക്കൊരു പരാജയം വരില്ല. അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അതല്ലെങ്കിൽ അത് അഹങ്കാരത്തിൻ്റെ ഒരു ഭാഗമായി മാറിപ്പോകും. നമ്മളാരും വലിയവരല്ല. ഖുർആൻ നോക്കിയിട്ടോ ഹദീസ് നോക്കിയിട്ടൊന്നും ആ ദീനിനെ മനസ്സിലാക്കാൻ പറ്റുന്നവരല്ല നമ്മൾ. അത് മനസ്സിലാക്കിയ ഇമാമുന ഷാഫി റളിയല്ലാഹു തആലാനെ പോലെയുള്ള, അബൂ ഹനീഫ ഇമാമിനെ തങ്ങളെ പോലെയുള്ള മദ്ഹബിന്റെ ഇമാമിങ്ങൾ അവരത് മനസ്സിലാക്കി ക്രോഡീകരിച്ചു വെച്ചു. അതിൽ നിന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, മഹാന്മാർ അത് ഇസ്തിംബാത്തെടുത്ത് അതിൽ നിന്ന് മനസ്സിലാക്കി നമ്മൾക്ക് വഅദായിട്ടും ദർസായിട്ടും പറഞ്ഞു തരുന്നു. അത് മനസ്സിലാക്കി ജീവിക്കലാണ് ഒരു മുസ്ലിമിന്റെ കടമയും കർത്തവ്യവും. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലും സന്തോഷത്തിലും ഖൈറിലും ബർക്കത്തിലും അല്ലാഹു തആല ആക്കി തീർക്കുമാറാവട്ടെ. പ്രത്യേകിച്ചിട്ട് ഈ പ്രദേശം മദീന തങ്ങളെ കൊണ്ട് ബർക്കത്തുള്ള ഈ നാട്, മഹാനവർ വഫാത്താകുന്ന നാട് നമ്മൾക്കറിയാലോ. ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ച അതിൻ്റെ ചുറ്റുപാടും ബർക്കത്തുള്ള സ്ഥലമാണെന്ന് അല്ലാഹു തആല പറഞ്ഞില്ല. എന്തുകൊണ്ട്? ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട പ്രദേശവും അതിൻ്റെ ചുറ്റുഭാഗം ഒരുപാട് മഹാന്മാർ, ഒരുപാട് പ്രവാചകന്മാർ, ഒരുപാട് വലിയ വലിയ മഹാന്മാർ, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാർ വഫാത്തായി കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ചുറ്റുഭാഗത്തും ബർക്കത്ത് എന്ന് പറഞ്ഞതെന്ന് മഹാന്മാർ പറയുന്നത് പോലെ തന്നെ. അപ്പം നമ്മുടെ ഉറൂസ്, ഇവിടുത്തെ ഉറൂസ് ഡിസംബർ 23 മുതൽ ജനുവരി 16 വരെ അള്ളാഹു തആല നല്ല റാഹത്തിലും സന്തോഷത്തിലും നടത്തപ്പെടാൻ അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാണ്. അതുപോലെ തന്നെ വന്നേരം എൻ്റെ ബാപ്പാൻ്റെ ഉറൂസും ഉണ്ട്. അത് 27, 28, 29 3 ദിവസമാണ്. ഇതിൻ്റെ ഇടയിലൊന്ന് വെച്ചതാണത്. കാരണം എല്ലാ ഡിസംബറിലും അവിടെ ഒരു കുത്തിവെത്ത് നടത്തലുണ്ട്. ഒരു കൊല്ലത്തിൽ അവസാനത്തിൽ കുത്തിവെത്ത് നടത്തും. അതുകൊണ്ട് ആ കുത്തിവെത്തും കൂടി ഉള്ളതുകൊണ്ട് 27-ാം തീയതി രാവിലെ 10 മണിക്ക് ബാപ്പാൻ്റെ മക്കാമിൽ മൗലൂദും ചീരണി വിതരണവും, അതുപോലെ തന്നെ 29-ാം തീയതി 8:30 മണിക്ക് ഖത്തം ദുആയും, രാത്രി 12 മണിക്ക് കുത്തുബിയത്തും, സുബഹിസ്കാരത്തോടെ ഏകദേശം കുത്തിവെത്ത് തീരും. സുബഹിസ്കാരത്തിന് അന്നദാനം കൊടുക്കും. അതെല്ലാം സന്തോഷത്തിലും റാഹത്തിലുമായി സന്തോഷത്തോടെ പിരിയാൻ അള്ളാഹു അവർക്കും അതുപോലെ ഇവിടെയുള്ള നമ്മുടെ ഉറൂസ് എല്ലാം റാഹത്തിൽ നടത്താൻ അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹു തആല മാറ്റിത്തരുമാറാവട്ടെ. റാഹത്തിനും സന്തോഷത്തിൽ അള്ളാഹു തആല ആക്കി തീർക്കുമാറാവട്ടെ. അപ്പോൾ എൻ്റെ സഹോദരന്മാരെ, അപ്പം നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ ബഹുമാനപ്പെട്ട മദീനയിൽ തങ്ങളെടുത്ത് പോവുക,
നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പറയാം. നമ്മൾ ഫാത്തിഹയും സൂറത്തൊക്കെ അവിടത്തേക്ക് ഹദിയ ചെയ്യുക. അതുകൊണ്ട് ഇവിടുത്തെ ബർക്കത്തുള്ള റഹ്മാനെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരണമെന്ന് പറയാം. അതാണ് നമ്മുടെ പൂർവികന്മാരൊക്കെ പഠിപ്പിച്ചെന്ന ആ പാരമ്പര്യമായ സ്വഭാവം. അഹങ്കാരമോ കിബറോ ഉജുബൊന്നും അല്ല. നമ്മൾ ആ വിനയത്തോടു കൂടിയുള്ള സ്വഭാവം, ആ മഹാന്മാരെ മാനിച്ച് അവരെ മാനിച്ച് അള്ളാഹു തആല നമ്മൾക്ക് എന്താക്കി തരുന്നു, കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു. അവരെ മാനിച്ചിട്ടാണ്, നമ്മളെ മാനിച്ചിട്ടല്ല. ഇപ്പം ഇവിടെ തന്നെ മഴ വർഷിക്കുന്നതും അതുപോലെ തന്നെ അള്ളാഹു തആല നമുക്ക് നിയമത്ത് ചെയ്യുന്നതൊക്കെ എന്തുകൊണ്ടാണ്? കന്നുകാലികളെയും മല കുടിക്കുന്ന കുട്ടികളെയും മാനിച്ചിട്ടാണെന്നല്ലേ റസൂല പഠിപ്പിച്ചെന്നത്. അള്ളാഹു തആല അങ്ങനെ വളരെയധികം കൃപയുള്ളവനും അതുപോലെ തന്നെ ഔദാര്യമുള്ളവനും അള്ളാഹു തആല അങ്ങേയറ്റത്തെ വിശാലമായ റഹ്മത്തുടവനുമാണ്. അവൻ്റെ കൃപ അവൻ്റെ വളബിനേക്കാൾ വിശാലമായത് കൊണ്ടാണ് നമ്മൾക്കിടെ ബാക്കിയാകുന്നത്. എത്ര നമ്മൾ ചിന്തിച്ചു, ഒരു പുരയിലെ മുതലാളി, ആ മുതലാളിൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന പണിക്കാരൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവൻ എത്ര ചീത്ത പറയും? റസൂലുള്ളാഹിയുടെ അങ്ങനെ പരാതി വന്നിരുന്നു. ഒരു സഹാബിയോട് പറഞ്ഞിരുന്നു, നബിയെ, എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു ജോലിക്കാരനുണ്ട്, ഓൻ ചിലപ്പോൾ എന്തെങ്കിലും തോന്നിയ ദിവസമൊക്കെ ചെയ്യും, ഞാൻ പറഞ്ഞ പോലെ ഒന്നും കേൾക്കൂല, അപ്പം ഞാൻ വല്ലാതെ അവനെ ശകാരിക്കലുണ്ട്, ഞാൻ ചീത്ത പറയലുണ്ട്, ആഖിറത്തിൽ എനിക്ക് കുറ്റം കിട്ടിപ്പോകുമെന്ന്. റസൂലുള്ള പറഞ്ഞു, അവൻ ചെയ്ത തെറ്റ് ആ തെറ്റിനോട് യോജിച്ച നിലക്ക്, ആ തെറ്റിനോട് സമായ നിലക്കാണ് അവനെ ശകാരിച്ചതെങ്കിൽ വിഷയമല്ല. അതിനേക്കാൾ കൂടുതൽ അവൻ ചെറിയൊരു തെറ്റ് നീ പറഞ്ഞത് ഒരുപാടാണെങ്കിൽ നീ ആ പറഞ്ഞതിന് അള്ളാഹിന്റെ കുറ്റം കിട്ടും. നീ ചെയ്തത് വലിയൊരു തെറ്റാണ്, നീ അധികമൊന്നും ശകാരിച്ചിട്ടില്ല എന്നാൽ നിനക്ക് അള്ളാഹിന്റെ കൂലി കിട്ടും. ഇങ്ങനെ നിങ്ങൾ പഠിപ്പിച്ചതിന് എല്ലാത്തിനും ഇസ്ലാം നമുക്ക് പ്രതിവിധി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു ജോലിക്കാരൻ ചെറിയൊരു തെറ്റ് ചെയ്താൽ എത്ര ചൂടാവും? നേരെ മറിച്ച് അർഹമുർ റഹീമിന റബ്ബ് നമ്മൾ ചിന്തിച്ചു നോക്കിയ എത്ര വിശാലമായ റഹ്മത്താണ്. അവൻ നമ്മൾക്ക് പിന്നെ വായു തരുന്നു, കിഡ്നി അള്ളാഹ് കിഡ്നിൻ്റെയൊക്കെ സഹായവും ആ കിഡ്നിൻ്റെയൊക്കെ ഉപകാരം ഇപ്പോഴല്ലേ നമ്മൾ മനസ്സിലാക്കുന്നു. ഒരുപാട് ഇപ്പോൾ ആൾക്കാർ ആശുപത്രി എന്ന് പറഞ്ഞില്ലേ, കിഡ്നി, ഹാർട്ട്, അതുപോലെ തന്നെ ഓരോ അവയവങ്ങളും ഓരോരോ കിഡ്നിൻ്റെയൊക്കെ ഒരു ഡയാലിസിന് വരുന്ന ചിലവ് എത്രയാ? അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് ജനിച്ചേടം മുതൽ ഇതുവരെ ആ കിഡ്നി കൊണ്ടല്ലേ നമ്മളെ ചോര ശുദ്ധിയാക്കിയത്. എത്ര കോടി ഉറുപ്പക്ക് നാം അള്ളാഹു തആലാക്ക് വഴിപ്പെടണം. അപ്പോൾ ചിന്തിച്ചു, അള്ളാഹ് ചെയ്ത നിഅമത്ത്. എന്നാൽ അള്ളാഹ്ക്ക് നമ്മൾ വഴിപ്പെടുന്നുണ്ടോ? ശരിക്ക് അള്ളാഹു തആലാക്ക് വഴിപ്പെടുന്ന കാര്യത്തിൽ നമ്മൾ പുറകോട്ടല്ലേ? എന്നാലും ആ റഹ്മാൻ ആ റബ്ബ് നമ്മളെ ശിക്ഷിക്കുന്നില്ലല്ലോ. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد
لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. لك الحمد يا رب يا الله يا معبود. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلة زكية ورحمة نازلة وبركة باهية إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح سادات البدريين رضي الله تعالى عنهم أجمعين. اللهم شفعهم فينا يا أرحم الراحمين. اللهم بلغهم منا السلام إلى حضرات جميع الصحابة والقرابة وجميع الأولياء والعلماء والشهداء والصديقين والصالحين. اللهم بحقهم واصلح لنا شؤوننا كلها ولا تكلنا إلى أنفسنا طرفة عين ولا أقل من ذلك. آمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأزواجنا ولأولادنا ولأصحابنا ولجميع المسلمين والمؤمنين ببركاتهم وكراماتهم يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بسم الله الرحمن الرحيم. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أبدأ باسم الواحد حمدا له بالآبد. صلى على محمد والآل وسلام الله. ندعوك يا مولا لنا بأهل بدر بدرنا محمد نبينا. صلي عليه يا الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أبو بكر عمر عثمان ثم حيدر نصر لعوف عامر وطلحة بن عبيد الله. ألفا زبير يبرئ سعد سعيد هانئ أسعد إمران وأبي نبي عبد الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. أوس النبي المفشي وأنيس إياس يسدر. أوس النبي شيخ وأسيد وسعد عبد الله. بشر خبيب صائب عمرو عبيد حاتم بوزير وهب صائب. أبو حبيب عبد الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. باء خطاب أبو حبا وسعد مصعب بحاث وقاتب
أبو لبابة عبد الله تميم ومرارة أبو قتادة عتبة تميمنا ومرارة وعتبة بن عبد الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله تميم وعبادة ومعتب نكاشة تاجا قتادة عقبة أبو الصمة عبد الله ثعلبة والحارث وثابت والحارث ثقف عمير حارث أبو الهيثم عبد الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله وسلم ربنا على رسول نبينا محمد حبيبنا فكلنا يا ربنا ثعلبة والحارث حارثة والحارث ثابت والحارث أبو المرتد عبد الله جبر ومدراج وجبير نمير يفرج جبارهم أمر النجوم سعد عبيد عبد الله صلى الله وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا جابره سيدرج أبو دجانا ترتج جودا فرج شريعة ابن عبد الله حمزة حارث وعقاب حبيب مصطح حبيبنا ثابت حسين صهير عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا حمزة حارث وعقيد وحارث ضه حارثهم أمرسه عن كلهم رضوان الله الله خالد وأبيب صبيح خلاد عمرو وقريب سليم عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا خوات خارجة وخليد خليفة صفوق باب خارجة رخ عن كلهم رضوان الله ذري عبيد معبد زيد زياد مرثد ذكين سعد خالد أبو خزيمة عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا دار الوساط محمد سعد يزيد المعبد ذري خنيس راشد عن كلهم رضوان الله ركباننا ومعوذ ومجلل ومعوذ ذهبي معاذ عائد أبو هريرة عبد الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا
فكلنا يا ربنا رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هدى ومسعود علمي يزيد العيد ذنبا نبيد ينقذ عن كل رضوان الله ربينا والآمر آمر غير مأمر رافع والمنذر أب لمنذر عبد الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هدنا روحيلة ومهذر ورفاعة والمظهر رابعة والمنذر عن كلهم رضوان الله زيد زياد مهرز حارث ومسعود جزء زيد أبو قيس وزو زيد معاذ عبد الله رضوان ربي عنكم يا أغلى بدر منكم نرجو نجاة نكرم كونوا لنا يا هدنا زيد أبو داود زهودا زيادا يبرز زيد يزيد المعرز عن كلهم رضوان الله سهل بشير ثم صبيع سليم أنس سعد أبو اليسر وسعيل سليم عبد الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هدنا سعد إياس أخنس عبس وسلمة بسبس سهر وعوس الفارس عن كلهم رضوان الله شريكنا الخراش سواد الشمالين الخشا شماس قراش يسا عامر شجاع عبد الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هدنا شمسي أبو كبشا فشا يزيد غلاد النشا شاهي أبو سبرا مشا عن كلهم رضوان الله صفوان عباد وصعيب أبو حسن خصوصا صاحب يزيد بيع سلامة عبد الله رضوان ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هدنا എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മോസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ എമൈക്കാക്കണം യാ റബ്ബന സാഫിന്ന ബുല്ലവരിസോ യോദൻ അലിയഖലിസോ സൈഫിയോ മുഹരിസോ عن كلهم رضوان الله ضحاكهم أمر رضا نظر عياض عارضا ضحاكها أمير رضا وجابر بن عبد الله إلا بلال آفة ഇടങ്ങേറുകൾ മോസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ എമിക്കാക്കണം യാ റബ്ബന ലമുറാതു റിബഇയ്യൻ യുളാവ ലിവയ്യാൻ ഖള ളർബൻ നബൂഹൻ നാമള عن كلهم رضوان الله طفيل رافع وطفيل لنا وسويبت
طليب سهل وطفيل سليط عبد الله يلا ആഫത്തും എടങ്ങേറുകൾ മോസീബത്തും ബദരീങ്ങളെ ബറകത്തിനാളമൈ കാക്കണം യാ റബ്ബനാ തുറം വഹാരിബത്തും ബിതൂറിൻ നഖിയതുൻ ഖുതാതഅൻ ഖൈറൻ യുസ്ഖിതു عن كلهم رضوان الله خير حارثة طلائر عامر منذر لنا ظهرا معاذ حافظا أبو سليط عبد الله يلا بلال آفة നെടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ കാക്കണം യാ റബ്ബനാ ലില്ലി അബൂ അയ്യൂബ ളാഹറ ആമിർ ആസിം ലളാ അന്നൻ ഉമൈർ വാരിള عن كلهم رضوان الله عقبة عمرو رافع عبدة سعد مهجع عبادة ورافع أبو لمسعود عبد الله يلا بلال آفة എടങ്ങേറുകൾ മോസീബത്തും ബദരീങ്ങളെ يا ربنا عقبة عباد وعصيبة عمار عتبة عمير عن كلهم رضوان الله والنام خلاد نعمان سعد مسبغا غزوا مغيظ سابغا أبو لسلمة عبد الله يلا بلال آفة എടങ്ങേറുകൾ മോസീബത്തും ബദരീങ്ങളെ ബറകത്തിനാൽ എമ്മെ കാക്കണം യാ റബ്ബന സൂര്യവും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന ഗസ്സൗ വസബ്റാതു വഗലീനാ വമദഖാതു ബതവാ بيضا وضابط عن كلهم رضوان الله بذوات رافع رفاعتنا أبو سينان فاكهنا عوف صفا سعد وحارث عبد الله ധന്യ സൂരി മറ്റുള്ള ദീനമടങ്ങളും ബദരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന فيزيد أنسات رفاعتهم عبادات وفا فالحارثات المصطفى عن كلهم رضوان الله قطبات مقداد وقدامات قولي ينق قيس ومسعود قيس سراقة عبد الله ധന്യ സൂര്യ മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന ഖൈസുൻ സുറാഖാത്തുൻ സുഖാഖബാത്തു ഇസ്മാത്തും ബഖാ ഖൈസും മുഅജീബു വഖു عن كلهم رضوان الله كعب سماك مالك عمرو عمر مالك كعب معاذ مالك أبو لخالد عبد الله ധന്യ സൂര്യ മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം كعب رفاعة مالك عمرو وسلمة مالك كذا عمارة مالك عن كلهم رضوان الله لبذات سهل معقل سهل بلال عاقل لينا عظيم النوفل
ഹാദാ നസീലോ അബ്ദില്ലാദണ്ണം വബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ ലം അവമാലികുന്നലോ ആബോ അഖീലി യഅമലോ ലൈലം മുലൈയദിലോ عن كل رضوان الله من سليم سالم عمرو نوير أرقم مبشر والعاصم أبو مليل عبد الله ذنوبا وسورهم മറ്റുള്ള ദീനമടങ്ങളും ബദരീങ്ങളെ ബറകത്തിന ശിഫയാക്കണം യാ റബ്ബനാ ദാഹമൗതത് കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലവീനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന മസ്ഊദുഹും വൽ ആസിമു അബുൽ ഹംസത സാലിമുൻ മാലികുനാ വൽ ആസിമു عن كلهم رضوان الله نعمان سفيان لنا نعمان عجلان سنانهم نعمان سنا نعمان معن عبد الله داغ موتد കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലവീനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന نعمان ثعلبة سنان العمر عنترة لنا نعمان عتبان لنا عن كلهم رضوان الله وهب وعباد سواد عبد الرحمن دوا والعاصم العامر واقدنا وزيد عبد الله داغ موتد കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന വഅബുൽ ഖാരിജത്തിൻ സവാദുൻ സാബിതുൻ നുഅമാൻ വവദീഅത്തുൽ മസ്ഊദ് عن كلهم رضوان الله وبين عثمان وهلال وعبد ربه هدى نبيل ثم هلال معاذ عبد الله داغ موتد കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലവീനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ഇന്നബു തൽഹദഹി ബാതം വദാമീതും ബഹി ഹാദാ തമാമു മുൻതഹി അൻ കുല്ലിഹിം റിളവാനുല്ലാഹ് ലാ റബ്ബ സിവാക അല من كل آفات بلارات مصيبات غلا أنت حميني يا الله داغ موتد കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലവീനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന യസ്സിർ സകാറാത്തിൽ യാ തുമീതു ദീനൽ മുൻജിയ യാ മൻ ബഖീഅന ഹാവിയ ഖീനി ദവാമൻ യാ അല്ലാഹ് യസ്സിർ സകാറാത്തിൽ യാ تميت دين المنجية يا من بقيعا هاوية قينا دواما يا الله داغ موتد കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന യാ മൻ ദുഈനി ളാമിയ സിത്തീന തമ്മത് സ്വല്ലിയ യൗമൻ തുജല്ലിൽ മുൻജിയ ആമീന സല്ലിം യാ അല്ലാഹ് യാ മൻ ദുഈനി ളാമിയ സിത്തീന തമ്മത് സ്വല്ലിയ യൗമൻ തുജല്ലിൽ മുൻജിയ ആമീന സല്ലിം യാ അല്ലാഹ് ദാഹ മൗതത് കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ
ബദരീങ്ങളാൽ തുണ റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് صلوا وسلم على خير البشر. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وعلى الأنبياء والمرسلين والحمد لله رب العالمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي الأذقان فهم مقمحون. وجعلنا من بين أيديهم صدا ومن خلفهم صدا فأغشيناهم فهم لا يبصرون. وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشى الرحمن بالغيب وبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم. قالوا طائركم معكم إن ذكرتم بل أنتم قوم مسرفون. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا أعبد الذي فطرني وإليه ترجعون. أتخذ من دونه آلهة يردن الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين. وما أنزلنا على قومهم بعده من جند من السماء وما كنا منزلين. إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كما أهلكنا قبلهم من القرون أنهم إليهم لا يرجعون. وإن كل لما جميع لدينا محضرون. وآية لهم الأرض الميتة تحييناها وأخرجنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وعنب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. سبحان الذي خلق الأزواج كلها مما تنبت الأرض من أنفسهم ما لا يعلمون. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون. وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا
أن نطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم ممتاز اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا فلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوا اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم ثم استطاعوا ولا يرجعون ومن نعمره ننكسه في الخلق فلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعام فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب فلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشاها أول مرة وبكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون سبحان الذي بيده ملكوت كل شيء وإليه ترجعون بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب من شر النفاثات بالعقد من شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس ഫാത്തിൻ്റെയും യാസീൻ്റെയും സൂറത്തിൻ്റെയൊക്കെ സവാബിന് ആരംഭ നബിതങ്ങൾ അള്ളാഹത്തിലേക്ക് അസ്ഹാബുൽ ബദരീങ്ങൾ അള്ളാഹത്തിലേക്ക് ഷേഖ് തങ്ങൾ അള്ളാഹത്തിലേക്കും ഷേഖ് തങ്ങൾ മുതൽ വാപ്പയിലുള്ള അലമ ഷേഖുമാർ അള്ളാഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ മറ്റ് ഈ നാട്ടിൽ വഫാത്തായി കിടന്ന ബഹുമാനപ്പെട്ട മദീനി തങ്ങൾ അള്ളാഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ നാട്ടിൽ വഫാത്തായി കിടക്കുന്ന എല്ലാ മഹാന്മാർ മഹദിമാർ സ്വാലിഹിങ്ങൾ സ്വാലിയാത്തുകൾ അള്ളാഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ വാപ്പ മുതൽ നബിതങ്ങളെല്ലാം ഉപ്പമാർ അള്ളാഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ എല്ലാ ഖത്താബ് ഔത്താദ് ബുദലാവ് നജബാസുൽ ഹാഷുദ സ്വാലിഹ്യങ്ങൾ അള്ളാഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന എല്ലാ മഹാന്മാർ മഹദിമാർ അള്ളാഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ അവരുടെ കഹ്ജ ബർക്കത്ത് ഫദൽ കറാമത്തുകളെ കൊണ്ട് റഹ്മാൻ ഞങ്ങളെയും ഞങ്ങൾ ഒരുമിച്ചുകൂടെ എല്ലാ ഓരോരുത്തരുടെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെയും എല്ലാ ദോഷങ്ങളും നീ മാഫാക്കണേ റഹ്മാൻ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ റഹ്മാൻ എല്ലാ രോഗത്തിനെയും ശിഫിയാക്കി തരണേ റഹ്മാൻ മാരകമായ എല്ലാ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാൻ പ്രത്യേകിച്ച് പകർച്ചവ്യാധികളുടെ രോഗങ്ങളെ തൊട്ടൊക്കെ നീ കാത്ത് സലാമത്തിലാക്കണേ റഹ്മാൻ ഒരുപാട് ആൾക്കാർ പല ആൾക്കാരും പലതും പറഞ്ഞു വേണ്ട റഹീമിന റബ്ബെ സ്വാബിൽ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഒരുമിച്ചുകൂടെ ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ നീ ഹാസിലാക്കണേ റഹ്മാൻ
എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീ മാറ്റണേ റഹ്മാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات، تسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، تغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك على الدرجات، تبلغنا بأقصى الآيات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاء نبيك الكريم وبالشهداء البدريين وبسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وعافي الآلام، وادفع عنا من أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع، إنك مجيب سامع تصرف عنا الطاعون والوباء. اللهم نذر بالعلم قلوبنا واستعمل بدعتك أبداننا وخلص من الفتن أسرارنا واشك بالاعتبار أفكارنا. اللهم اغفر لنا ما سلف من ذنوبنا وعصمنا فيما بقي من أعمارنا. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من فزع الأكبر، تنجينا عن دار البوار وتسكن الفردوس من دار القرار بأكسنا مصطفى محمد صلى الله عليه وسلم وأهله الأبرار وأصحابه الأخيار. അർഹമുറാഹിമീൻ അല്ലാഹ് നിന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് മറ്റുള്ള എല്ലാ അംബിയ ഔലിയ സ്വാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ട് പ്രത്യേകിച്ചിട്ട് അസ്ഹാബുൽ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് നാട്ടിൽ വഫാത്തായി കിടക്കുന്ന മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ ഞങ്ങളെല്ലാ ചെറുതും വലുതും രഹസ്യമായും പരസ്യമായും മറിഞ്ഞും മറിയാതെ ദോഷങ്ങൾ നീ മാഫാക്കണേ റഹ്മാനെ. എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ റഹ്മാനെ. അർഹമുറാഹിമീൻ അല്ലാഹ് ഈ മജ്ലിസിൽ വെച്ചിട്ട് പലവരും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാമല്ലോ റഹ്മാനെ. ഒരു കാര്യവും പറയാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നിന്നോട് മാത്രം പറയുന്നവരുണ്ട് റഹ്മാനെ. അർഹമുറാഹിമീൻ അല്ലാഹ് എല്ലാവരോരുത്തരെയും എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ റഹ്മാനെ. രോഗങ്ങളെ ശിഫയാക്കണേ റഹ്മാനെ. ഉമ്മാൻ്റെ കണ്ണിന് വിഷമമുള്ളവർ അതുപോലെ തന്നെ അങ്ങനെ പല രോഗവും പറഞ്ഞു, അതുപോലെ തന്നെ മകൻ്റെ കണ്ണിന് വിഷമമുള്ളവർ ഇങ്ങനെ മറ്റു പല രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ കിഡ്നി സംബന്ധമായി, ഹാർട്ട് സംബന്ധമായി, ഷുഗർ സംബന്ധമായി, BP സംബന്ധമായി, ബ്ലോക്ക് സംബന്ധമായി, ക്യാൻസർ പോലത്തെ പല രോഗം കൊണ്ട്, അതുപോലെ തന്നെ ഒരു ഭാഗം തളർന്ന്, അങ്ങനെ പല പല നിലക്കുള്ള പല രോഗികളും റഹ്മാനെ ഞങ്ങളോട് ദുആ ദുസ്സീത്തിനുണ്ട് റഹ്മാനെ. ഇതുപോലുള്ള മജ്ലിസിനുള്ള ദുആ പ്രതീക്ഷിച്ചിട്ടുണ്ട് അവർ പറയുന്നതാണ് റഹ്മാനെ. നിന്റെ അല്ലാഹുകൊണ്ട് അവരുടെ ഞങ്ങളെല്ലാ രോഗങ്ങളെയും നീ ശിഫയാക്കണേ റഹ്മാനെ. ദീർഘായുസ്സും ആഫിയത്തും തരണേ റഹ്മാനെ. ഒരിക്കലും ഞങ്ങൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ. അല്ലാഹ് ഇന്ന് ഈ ഇറങ്ങിയതായിരിക്കുന്ന പകർച്ചവ്യാധി പോലുള്ള രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാൻ. കാല മുസീബത്തുകളെ തൊട്ട് കാക്കണേ റഹ്മാൻ. അല്ലാഹ് ദാരിദ്ര്യവരെ തൊട്ട് നീ കാക്കണേ റഹ്മാൻ. മരിക്കുന്ന സെക്കൻഡ് വരെ നിയമത്തും ബർക്കത്തും ഐശ്വര്യവും ഇജ്ജത്തും റാഹത്തും സന്തോഷവും ആരോഗ്യവും ആഫിയത്തും നിലനിർത്തി തരണം റഹ്മാൻ. അർഹമുറാഹിമീൻ അല്ലാഹ് മരണം ഹൈറാൻ സമയത്ത് ഇസ്സത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പിന്നാലെ നബിതങ്ങളെ മുഖം കണ്ട് വിഞ്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാൻ. നബിതങ്ങളോട് അർപ്പണത്തിൽ ഒരുമിച്ച് കൂടി നബിതങ്ങളെ കൈകൊണ്ട് ഒന്നിൽ കോസർ വാങ്ങിക്കൊടുത്ത് നബിതങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടന്ന് നബിതങ്ങൾ അയൽവാസികളായി കൊണ്ട് സ്വർഗത്തിൽ ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാൻ. നീ തൗഫീഖ് നൽകണേ റഹ്മാൻ. ഞങ്ങളതേ ഫാത്തിഹ സൂറത്തിൻ്റെ സവാബിൽ ഞങ്ങൾ മരിച്ചുപോയ ബന്ധുമിത്രാദികളെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണ റഹ്മാൻ. മറ്റു നാട്ടിൽ മരിച്ചു കിടക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുള്ള ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണ റഹ്മാൻ. അവൻ കഥാവിൽ നീക്കി ഖബറിനെ നീ പ്രകാശിപ്പിക്കണേ റഹ്മാൻ. അർഹമുറാഹിമീൻ അല്ലാഹ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത് തന്ത്രത്തിൽ ആവശ്യം നേരത്തെ ആവശ്യമുള്ളത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.